हरे कृष्णा। हरे कृष्ण मदर जी। हरे कृष्णा माता जी। हरे कृष्णा। हरे कृष्ण माता जी। हरे कृष्ण। हरे कृष्णा। हरे कृष्णा। हरे कृष्णा। हरे कृष्णा। हरे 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 राम राम। हरे कृष्णा कृष्ण कृष्ण हरे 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 राम राम राम। हरे कृष्ण। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया तस्मै श्रीगुरुवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सरस्वती देवे गौरवाणी प्रचारिणे। नमस्ते सरस्वती देवी गौरवाणी प्रचारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे कृष्णा। ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മളിപ്പോ കുറെ പ്രാർത്ഥനകൾ കണ്ടു. കഴിഞ്ഞ ക്ലാസ് വരെ നമ്മള് ഭീഷ്മദേവരുടെ പ്രാർത്ഥനകളാണ് കണ്ടത്. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന പ്രാർത്ഥന ഹസ്തിനാപുരിയിലെ സ്ത്രീകളുടെ പ്രാർത്ഥന. അപ്പൊ ഇവിടെ ഹസ്തിനാപുരിയിൽ നിന്ന് ഭഗവാൻ തിരിച്ച് എവിടെ പോവാണ്? ദ്വാരകയിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പൊ നമുക്ക് ഈ പടത്തിൽ കാണാം, ഈ കെട്ടിടത്തിന്റെ മുകളില് സ്ത്രീകളെല്ലാം നിന്ന് ഭഗവാനെ വീക്ഷിക്കുകയാണ്. എല്ലാ സ്ത്രീകളും അവിടെ നിന്ന് ഭഗവാനെ കണ്ട്, ഭഗവാൻ പിരിയാൻ പോകുന്നത് ആ വേദന സഹിക്കാൻ വയ്യാതെ ഭഗവാൻ പോവുകയാണല്ലോ, കൃഷ്ണ ഇത്രയും നാള് ഞങ്ങളുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും ഹസ്തിനാപുരത്തുണ്ടായിരുന്നു, ഇപ്പൊ അങ്ങ് പോവുകയാണല്ലോ എന്നോർത്ത് എല്ലാ സ്ത്രീകളുടെയും പ്രാർത്ഥനകളാണ്. അപ്പൊ ഈ പ്രാർത്ഥന നമ്മൾ വിചാരിക്കും, നമ്മളിപ്പോ കുന്തിദേവിയുടെ പ്രാർത്ഥന കണ്ടു, വളരെ വലിയ ഭക്തയാണ് കുന്തിദേവി. പിന്നീട് ഭീഷ്മദേവന്റെ പ്രാർത്ഥനകൾ കേട്ടു. ഭീഷ്മദേവൻ എത്ര വലിയ ഭക്തനാണ് എന്ന് ആ പ്രാർത്ഥനയിലൂടെ നമുക്ക് മനസ്സിലാക്കി. അപ്പൊ ഇവിടെ സ്ത്രീകളുടെ, ഹസ്തിനാപുരത്തുള്ള കുരുസ്ത്രീകളുടെ, കുരുവംശത്തിലുള്ള സ്ത്രീകളുടെ പ്രാർത്ഥന നമുക്കങ്ങനെ നിസ്സാരമായി കാണുന്ന ഒന്നല്ല. ആ പ്രാർത്ഥന കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഈ സ്ത്രീകളെല്ലാം എത്ര ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്നവരാണ് എന്ന്. ഇവരുടെ ഈ പ്രാർത്ഥന നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആരെങ്കിലും ദൂരെ പോകുമ്പോ നമുക്ക് ഒരുപാട് വേദന വരും. അപ്പോ അവരുടെ എല്ലാരെയും പ്രിയപ്പെട്ടതാണ് ഭഗവാൻ കൃഷ്ണൻ. അപ്പൊ കൃഷ്ണൻ അവിടുന്ന് ദൂരെ ഹസ്തിനാപുരത്ത് നിന്ന് തിരിച്ച് ദ്വാരകയിലോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ അവരുടെ ആ വേദന സെന്റിമെന്റ്സ് മാത്രമല്ല, വളരെ ജ്ഞാനമുള്ള സ്ത്രീകളായിരുന്നു എന്ന് നമുക്ക് ഈ പ്രാർത്ഥനയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. വേദശാസ്ത്രങ്ങൾ പ്രകാരം അതീവ ജ്ഞാനമുള്ള സ്ത്രീകളായിരുന്നു. വേദശാസ്ത്രങ്ങളെല്ലാം മനസ്സിലാക്കി ഭഗവാനെ, ആരാണ് കൃഷ്ണൻ, പരമദിവ്യോത്തമ പുരുഷനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്രാർത്ഥനകളാണ് ഹസ്തിനാപുരിയിലെ സ്ത്രീകളുടെ ഈ പ്രാർത്ഥനകൾ. ഈ പ്രാർത്ഥനകളും അതിനകത്ത് പ്രഭുപാദർ വളരെ വിശദമായിട്ട് നമുക്ക് ഭാവാർത്ഥം വിശദീകരിക്കുന്നുണ്ട്. ആ ഭാവാർത്ഥവും എല്ലാം നമുക്ക് കൂടുതൽ അറിവുകൾ ഇന്ന് പകർന്നു തരുന്നതാണ്. ഹരേ കൃഷ്ണ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരുണം പരമാനന്ദമാധവം ശ്രീചൈതന്യമീശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ.
जयो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഒന്നാമത്തെ സ്കന്ധം 10ാമത്തെ അധ്യായത്തിലെ 21 മുതൽ 25 വരെയുള്ള ശ്ലോകങ്ങളാണ്. വളരെ കുറച്ച് ശ്ലോകങ്ങളേ ഉള്ളൂ, പക്ഷേ ഒരുപാട് കാര്യങ്ങളാണ് ഓരോ ശ്ലോകത്തിൽ കൂടെയും നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ നമുക്ക് 2 ക്ലാസ്സുകളിലായിട്ട് ഈ പ്രാർത്ഥനകൾ നമുക്ക് തീർക്കാൻ കഴിയും. കാരണം അത്രയും വിശദമായിട്ട് പ്രഭുപാദർ നമുക്ക് വിശദീകരിച്ചിട്ടുണ്ട് ഈ ശ്ലോകം. ആദ്യത്തെ 21ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ തവേകിലായം പുരുഷാ പുരാതനോ യ ഏക ആസീദ വിശേഷാത്മനി അഗ്രേ ഗുണേഭ്യോ ജഗതാത്മനീശ്വരേ നിമീലിതാത്മന്നിശി സുപ്തശക്തിഷു സവേകിലായം പുരുഷാ പുരാതനോ യ ഏക ആസീദ വിശേഷാത്മനി അഗ്രേ ഗുണേഭ്യോ ജഗതാത്മനീശ്വരേ നിമീലിതാത്മന്നിശി സുപ്തശക്തിഷു സവേ അഖിലായം പുരുഷാ പുരാതനോ യ ഏകാസീദ വിശേഷാത്മനി അഗ്രേ ഗുണേഭ്യോ ജഗതാത്മനീശ്വരേ നിമീലിതാത്മന്നിശി സുപ്തശക്തിഷു. വിവർത്തനം ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. അവർ പറഞ്ഞു, അവർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹസ്തിനാപുരിയിലെ സ്ത്രീകൾ. നാം സ്മരിക്കുന്ന യഥാർത്ഥ പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഇവിടെയുണ്ട്. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ ആവിഷ്കാരത്തിനു മുമ്പ് അദ്ദേഹം മാത്രമാണ് നിലനിന്നിരുന്നത്. രാത്രിയിൽ നിദ്രയിലായിരിക്കുന്ന ജീവസത്തകളുടെ ശക്തികൾ നിഷ്ക്രിയമായിരിക്കുന്നത് പോലെ സർവ ജീവാത്മാക്കളും വിലയം പ്രാപിക്കുന്നതും അദ്ദേഹത്തിൽ മാത്രമാണ്. എന്തെന്നാൽ അദ്ദേഹം പരമ ദിവ്യോത്തമ പുരുഷനാകുന്നു, ഭഗവാനാകുന്നു, ഈശ്വരനാകുന്നു. അപ്പൊ ഈ വാക്കുകൾ, ഹസ്തിനാപുരിയിലെ സ്ത്രീകളുടെ ഈ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ഇത് സെന്റിമെന്റ് കാരണം പറയുന്നതല്ല. ശാസ്ത്രങ്ങൾ പഠിച്ച് ശാസ്ത്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഹസ്തിനാപുരിയിലെ സ്ത്രീകൾ ഈ പറയുന്ന ഓരോ വാക്കുകളും. എന്താണ് ആദ്യം തന്നെ പറയുന്നത്? അദ്ദേഹം പരമ ദിവ്യോത്തമ പുരുഷനാണ്, യഥാർത്ഥ പരമ ദിവ്യോത്തമ പുരുഷനാണെന്ന് പറയുന്നുണ്ട്. നാം സ്മരിക്കുന്ന യഥാർത്ഥ പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഇവിടെയുണ്ട്. അപ്പൊ സ്ത്രീകൾക്ക് മനസ്സിലായി ഭഗവാൻ ആരാണ്, കൃഷ്ണൻ ആരാണ് എന്ന് ഹസ്തിനാപുരിയിലെ സ്ത്രീകൾക്കറിയാം. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ ആവിഷ്കാരത്തിന് മുമ്പ് അദ്ദേഹം മാത്രമാണ് നിലനിന്നിരുന്നത്. അപ്പൊ ഈ ഭൗതിക ലോകം ഉണ്ടാകുന്നതിന് മുമ്പ്, ഈ ത്രിഗുണങ്ങളെല്ലാം സൃഷ്ടിക്കുന്നതിന് മുമ്പ്, എല്ലാ സൃഷ്ടികളുടെയും മുമ്പ് ആര് തന്നെയാണ്? ഭഗവാൻ മാത്രമാണ് നിലനിന്നിരുന്നത്. ബ്രഹ്മാവിന്റെയും മറ്റു ദേവന്മാരുടെയും എല്ലാം, അവരുടെ എല്ലാം സൃഷ്ടിക്കും മുമ്പും ഒരേ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, അത് ഭഗവാനായിരുന്നു. എല്ലാ ജീവജാലങ്ങളും ഭഗവാൻ ഈ സൃഷ്ടിയെല്ലാം ഉന്മൂലനം ചെയ്യുമ്പോൾ എല്ലാ ജീവജാലങ്ങളും എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഈ പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. അദ്ദേഹം ഭഗവാനാകുന്നു, ഈശ്വരനാകുന്നു. അപ്പൊ ഇതിന്റെ പർപ്പോട്ടില് പ്രഭുപാദർ നമുക്ക് വിശദീകരിക്കുന്നു എങ്ങനെയാണ് നമ്മൾ ഓരോ ഈ സൃഷ്ടി സ്ഥിതി എങ്ങനെ നടത്തുന്നു. അത് നമുക്ക് ഗോലോക ചാർട്ട് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ മാതാജി, കാണുന്നുണ്ടോ? ഷെയർ ആവുന്നേ ഉള്ളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ. കാണുന്നുണ്ടല്ലേ? കാണുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നമുക്ക് ഇപ്പോ നമ്മൾ കാണുന്നത് ദേവി ധാമം, ഈ ഭൗതിക ലോകമാണ് ഈ കാണുന്നത്. അപ്പൊ ഈ ഭൗതിക ലോകം എങ്ങനെയാണ് ഉണ്ടായത്? ഇവിടെ വൈകുണ്ഠത്തിൽ നാരായണനും ലക്ഷ്മി നാരായണൻ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഈ ലക്ഷ്മി നാരായണൻ സ്ഥിതി ചെയ്യുന്നത് വൈകുണ്ഠം. വൈകുണ്ഠം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബ്രഹ്മജ്യോതി കാണാം, സദാശിവ ലോകം കാണാം, മഹാകാലധാമം കാണാം. അപ്പോ ഈ പ്രകാശമുള്ള സദാശിവ ലോകം വരെ ആധ്യാത്മിക ലോകമാണ്. ഇതെല്ലാം ആധ്യാത്മിക ലോകമാണ്. സ്പിരിച്വൽ വേൾഡ് എന്ന് പറയും ആധ്യാത്മിക ലോകം. അതിന് താഴെയുള്ളതെല്ലാം ഭൗതിക ലോകമാണ്. അപ്പൊ ഭൗതിക ലോകം ഭഗവാൻ സൃഷ്ടിച്ചു. ആർക്ക് വേണ്ടിയാണ് ഭൗതിക ലോകം ഭഗവാൻ സൃഷ്ടിച്ചത്? എന്തിനു വേണ്ടിയാണ് ഭഗവാൻ ഭൗതിക ലോകം സൃഷ്ടിച്ചത്? അതിന്റെ ആവശ്യം എന്തായിരുന്നു? ആധ്യാത്മിക ലോകം മാത്രം പോരായിരുന്നോ? ഈ ഭൗതിക ലോകം ഭഗവാൻ സൃഷ്ടിക്കേണ്ട കാര്യമുണ്ടോ? ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ അവിടെ ജന്മ മൃത്യു ജരാവ്യാധി ഉള്ള ലോകമാണ്. എന്തിനാണ് ഭഗവാൻ അങ്ങനൊരു ലോകം സൃഷ്ടിച്ചത്? ഹരേ കൃഷ്ണ. ഭൗതിക ലോകം ഭഗവാൻ സൃഷ്ടിച്ചതിനുള്ള കാരണം എന്താണ്? ജീവാത്മാക്കൾക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി ദൈവത്തിനെ പോലെ എല്ലാ സുഖങ്ങളും അനുഭവിക്കണമെന്നുള്ള ഒരു ആഗ്രഹം ഉള്ളത് കൊണ്ടാണ്. ഹരി പോൽ. അതെ, നമ്മുടെ ആഗ്രഹം, നമ്മളെ പോലുള്ള എല്ലാ ബദ്ധ ജീവാത്മാക്കളും അങ്ങനെ ആഗ്രഹിച്ചു. നമ്മളെല്ലാരും ഭഗവാന്റെ ധാമത്തില് ഉണ്ടായിരുന്നതാണ്. ഗോലോക വൃന്ദാവനത്തില് അല്ലെങ്കിൽ വൈകുണ്ഠത്തില് ഈ ആധ്യാത്മിക ലോകമാണ് ഇതെല്ലാം കാണുന്നത്. ഈ ആധ്യാത്മിക ലോകത്തിൽ ജന്മ മൃത്യു ജരാവ്യാധി ഇല്ലാതെ നമ്മൾ ഭഗവാനെ സേവ ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരുന്നു. പക്ഷേ ഭഗവാന്റെ ഐശ്വര്യം അല്ലെ ഭഗവാന്റെ ഗുണഗണങ്ങൾ കണ്ട് എനിക്കും അദ്ദേഹത്തെ പോലെ ആസ്വദിക്കണം എന്ന ആഗ്രഹം വന്നു. അപ്പൊ ഭഗവാന്റെ കാരുണ്യം, ശരി, നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹം സാധിച്ചു തരാം എന്ന് പറഞ്ഞ് നമുക്ക് ആ ആഗ്രഹം സാധിച്ചു തരാൻ വേണ്ടിയാണ് ഭഗവാൻ ഇവിടെ ഭൗതിക ലോകം സൃഷ്ടിക്കുന്നത്. ആ ഭൗതിക ലോകം സൃഷ്ടിക്കാനായിട്ട് ഭഗവാൻ എങ്ങനെ വിസ്തരിക്കുന്നു? 3 വിഷ്ണുവായിട്ട് വിസ്തരിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് കുറെ സ്വർണ്ണ കളറിലെ കുറെ അണ്ഡങ്ങൾ കാണാം. ഇതിനെയാണ് ഓരോ ബ്രഹ്മാണ്ഡങ്ങൾ എന്ന് പറയുന്നത്. ഈ ബ്രഹ്മാണ്ഡങ്ങൾ എല്ലാം ഓരോ എന്താണ്, ഓരോ യൂണിവേഴ്സ് ആണ്. അപ്പൊ ഇത് എങ്ങനെയാണ് ഈ ബ്രഹ്മാണ്ഡങ്ങൾ ഉണ്ടാകുന്നത്? ഇതാരാണ്? കാരണോദകശായി വിഷ്ണുവിന്റെ നിശ്വാസത്തിൽ നിന്ന്. അതെ, കാരണോദകശായി വിഷ്ണു. കാരണോദകശായി വിഷ്ണു അല്ലെങ്കിൽ മഹാവിഷ്ണുവിന്റെ രോമകൂപങ്ങളിൽ നിന്നും അദ്ദേഹം ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ, ശ്വാസം വിടുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നും വിത്ത് പോലെ ചെറിയ ഓരോ കടുകുമണി പോലെ ചെറിയ ഒരു അത്രയും ചെറുതായിട്ട് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് ഓരോ ബ്രഹ്മാണ്ഡങ്ങൾ വരികയാണ്. അത് പിന്നെ എങ്ങനെയാണോ ഒരു ചെറിയ വിത്തിൽ നിന്ന് വലിയ വലിയ ആൽമരങ്ങൾ ഉണ്ടാകുന്നത്, അതുപോലെ വലിയ ബ്രഹ്മാണ്ഡങ്ങളായി മാറുന്നു. അങ്ങനെ കോടാനുകോടി ബ്രഹ്മാണ്ഡങ്ങൾ, ഈ ബ്രഹ്മാണ്ഡങ്ങളെല്ലാം ഓരോ യൂണിവേഴ്സ് ആണ്. അപ്പൊ ഈ ഓരോ യൂണിവേഴ്സിന്റെ അകത്തും ആരുണ്ട്? ഓരോ ഇപ്പൊ ഈ കാണുന്ന കുറെ സ്വർണ്ണ കളറിലെ മുട്ട പോലെ കാണുന്നുണ്ട്. ഇതെല്ലാമാണ് ബ്രഹ്മാണ്ഡങ്ങൾ. ഇതിലെ ഒരു ബ്രഹ്മാണ്ഡത്തെയാണ് നമുക്കിവിടെ വലുതാക്കി കാണിച്ചിരിക്കുന്നത്. ഈ ഓരോ ബ്രഹ്മാണ്ഡത്തിന്റെ അകത്തും ഭഗവാൻ കാരണോദകശായി വിഷ്ണു പിന്നീട് വിസ്തരിച്ച് ഗർഭോദകശായി വിഷ്ണു ആയിട്ട് ഈ ബ്രഹ്മാണ്ഡത്തിന്റെ ഉള്ളിൽ അദ്ദേഹം സൃഷ്ടികർത്താവായിട്ടുള്ള ബ്രഹ്മാവിനെ സൃഷ്ടിക്കുന്നു. അപ്പൊ ആദ്യം അദ്ദേഹത്തിന്റെ നാഭിയിൽ നിന്ന് താമര ഉണ്ടാകുന്നു. ആ താമരയിൽ ബ്രഹ്മാവിനെ സൃഷ്ടിക്കുകയാണ്. ഈ താമര തണ്ടിലാണ് 14 ലോകങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. സത്യലോക, തപലോക, ജനലോക, മഹർലോക, സ്വർഗലോക, ഭുവർലോക, ഭൂർലോക, അത്തല, വിത്തല, സുത്തല, തലാതല, മഹാതല, രസാതല, പാതാള. ഈ 14 ലോകങ്ങളും
താമരത്തണ്ടിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഇവിടെ പിന്നെ ബ്രഹ്മാവിന് ആ സൃഷ്ടിയുടെ ചെയ്യാനായിട്ട് ബ്രഹ്മാവിനെ നിർദ്ദേശിക്കുകയാണ്. അങ്ങനെ ബ്രഹ്മാവ് ഇവിടെ എല്ലാം സൃഷ്ടി നടത്തും. അപ്പൊ ഈ സമയത്ത് ഈ ഒരു ബ്രഹ്മാണ്ടം എല്ലാം നശിക്കുന്നത് എപ്പോഴാണ്? ഇവിടെ പ്രളയം നടക്കുന്ന രണ്ട് സമയങ്ങൾ പറയുന്നുണ്ട് പ്രഭുപാദർ ഈ പർപ്പോട്ടില്. ഒന്ന്, ബ്രഹ്മാവ് ഉണർന്നിരിക്കുമ്പോഴാണ് സൃഷ്ടി എല്ലാം നടക്കുന്നതും എല്ലാ കാര്യങ്ങളും ആക്ടിവിറ്റീസ് എല്ലാം നടക്കുന്ന ബ്രഹ്മാവ് ഉണർന്നിരിക്കുന്ന സമയമാണ്. ബ്രഹ്മാവിന്റെ രാത്രി സമയം ഇതില് കുറെ ലോകങ്ങൾ, ഈ ഗർഭോദക കടൽ, ഇവിടെ നമുക്ക് കാണാം ഗർഭോദക ഓഷൻ എഴുതിയിട്ടുണ്ട്. ഈ കടൽ ഇങ്ങനെ നിറഞ്ഞ് ഇതെല്ലാം കടലിന്റെ ഉള്ളിലാകും. അപ്പൊ ഇവിടെയുള്ള ജീവജാലങ്ങളെല്ലാം ഗർഭോദകശായി വിഷ്ണുവിന്റെ ഉള്ളിലേക്ക് കയറുന്നു. അത് ബ്രഹ്മാവ് ഉറങ്ങുന്ന സമയമാണ്. പിന്നെ ബ്രഹ്മാവ് ഉണരുമ്പോ വീണ്ടും സൃഷ്ടി നടത്തും. അപ്പൊ ഈ വെള്ളമെല്ലാം താന്ന് താഴോട്ട് വരും. അപ്പൊ ഇങ്ങനെ സൃഷ്ടി നടത്തുന്ന ഒരു സമയത്താണ് നമ്മുടെ ഭൂമിയെ കാണാതായി. അപ്പൊ ആര് വന്നാണ് പിന്നെ ഭൂമിയെ ഈ ഗർഭോദക കടലിൽ നിന്ന് പൊക്കി ഉയർത്തിക്കൊണ്ടുവന്നത്? ഏത് അവതാരം എടുത്താണ് ഭൂമിയെ ഉയർത്തിക്കൊണ്ടുവന്നത്? വരാഹ വരാഹ അവതാരം. അത് ഇതുപോലെ നമ്മുടെ ബ്രഹ്മാവ് ഉറങ്ങി എണീറ്റ് രാവിലെ സൃഷ്ടി ചെയ്യാനായിട്ട് തുടങ്ങിയപ്പോഴാണ് ഭൂമിയെ കാണുന്നില്ല. ഭൂർലോകത്ത് ഭൂമി അങ്ങ് ഗർഭോദക ഈ കാണുന്ന കടലിന്റെ ഉള്ളില് പെട്ടുപോയി. അപ്പോ വരാഹ അവതാരം എടുത്ത് ശ്വേതവരാഹമാണ് ഇപ്പോ അവതരിക്കുന്നത്. ശ്വേതവരാഹം വന്ന് അതിനെ ഉയർത്തിക്കൊണ്ടു പോകുന്നു. പിന്നെ മറ്റൊരവസരത്തിൽ ഹിരണ്യാക്ഷന്റെ ഹിരണ്യാക്ഷൻ കാരണം ഭൂമിദേവി തന്റെ അച്ചുതണ്ടിൽ നിന്ന് താഴെ വീഴുന്നുണ്ട്. ഹിരണ്യാക്ഷൻ ഭൂമിയിൽ നിന്ന് ഒരുപാട് ധനങ്ങൾ ചൂഷണം ചെയ്തത് കാരണം ഭൂമിദേവിക്ക് അതിന്റെ അച്ചുതണ്ടിൽ നിൽക്കാൻ സാധിക്കാതെ താഴെ വീഴുന്നുണ്ട്. അപ്പോഴും രണ്ടാമത് വരാഹ അവതാരം എടുത്ത് രക്തവരാഹം എടുത്തിട്ടാണ് അദ്ദേഹം ഈ ഭൂമിദേവിയെ തിരിച്ചു വെക്കുന്നതും ഹിരണ്യാക്ഷനെ വധിക്കുന്നതും. അപ്പൊ ആ കടലാണ് ഈ പറയുന്ന ഗർഭോദക കടൽ. അപ്പൊ ഈ ഗർഭോദക സാഗരത്തിൽ ഗർഭോദകശായി വിഷ്ണു സ്ഥിതി ചെയ്യുന്നു. ഇനി ബ്രഹ്മാവിന് എത്ര വർഷമാണ് ആയുസ്? ബ്രഹ്മാവിന്റെ കാലം വെച്ച് നോക്കുമ്പോൾ എത്ര വർഷം ബ്രഹ്മാവ് ജീവിച്ചിരിക്കും? ബ്രഹ്മാവിന്റെ 100 വയസ്സ് വരെ ബ്രഹ്മാവ് ജീവിച്ചിരിക്കും. അപ്പൊ ബ്രഹ്മാവിന്റെ രാത്രി സമയങ്ങളിൽ ഒരു ചെറുതായിട്ടൊരു പ്രളയം ഉണ്ടാകുമെന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ ബ്രഹ്മാവിന്റെ ആയുസ് കഴിയുമ്പോൾ എന്താ സംഭവിക്കുക? ഈ എല്ലാ ബ്രഹ്മാണ്ടങ്ങളും തിരിച്ച് കാരണസാഗരത്തിൽ ശയിക്കുന്ന കാരണോദകശായി വിഷ്ണുവിന്റെ ശരീരത്തേക്ക് കയറുകയാണ്. അപ്പൊ അദ്ദേഹം ശ്വാസം എടുത്തോണ്ടിരിക്കുകയാണ്. ശ്വാസം അകത്തോട്ട് എടുക്കുമ്പോ ഈ ബ്രഹ്മാണ്ടങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ ശരീരത്തേക്ക് കയറും. ഇനി ശ്വാസം വിടുമ്പോൾ ഈ ബ്രഹ്മാണ്ടങ്ങളെല്ലാം പുറത്തേക്ക് വരും. അപ്പൊ ഈ ബ്രഹ്മാവിന്റെ ആയുസ് കഴിയുമ്പോൾ ഇദ്ദേഹം ശ്വാസം അകത്തോട്ട് വലിക്കും. അപ്പൊ ഈ ബ്രഹ്മാണ്ടമെല്ലാം ഭഗവാന്റെ കാരണോദകശായി വിഷ്ണുവിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പൊ എല്ലാം നശിച്ചു. അപ്പൊ ഈ സൃഷ്ടിക്ക് മുമ്പും ഇവരെല്ലാം സൃഷ്ടിക്ക് മുമ്പും സൃഷ്ടിക്ക് ശേഷവും എല്ലാം നിലനിർത്തുന്നതും എല്ലാം ഈ ഭഗവാനാണ്. ഈ കാരണോദകശായി വിഷ്ണുവിൽ നിന്നാണ് ഇതെല്ലാം വരുന്നത്. ഈ കാരണോദകശായി വിഷ്ണു എവിടെ നിന്നാണ് വന്നത്? ഇതിന്റെ എല്ലാ വിഷ്ണുവിന്റെയും സ്രോതസ് അത് ഭഗവാൻ കൃഷ്ണനാണ്. ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ് എല്ലാ അവതാരങ്ങളും വരുന്നത് ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ്. അപ്പൊ ആ ഗോവിന്ദൻ ഇത് ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ടല്ലേ, ആ ഗോവിന്ദനിൽ നിന്നാണ് എല്ലാ സൃഷ്ടിയും നടക്കുന്നത്. എല്ലാ വിഷ്ണുവും വിസ്തരിക്കുന്നത് ആ ഗോവിന്ദനിൽ നിന്നാണ്. ഇനി ഒരു സംശയം ചോദിക്കട്ടെ. ഈ ബ്രഹ്മാവിന്റെ ആയുസ് കഴിഞ്ഞു. ഈ ബ്രഹ്മാണ്ടങ്ങളെല്ലാം കാരണോദകശായി വിഷ്ണുവിന്റെ ഉള്ളിലേക്ക് കയറി. അപ്പൊ ഇവിടെയുള്ള ജീവിച്ചിരുന്ന ജീവാത്മാക്കളൊക്കെ എന്ത് സംഭവിക്കും? ഇവിടെ എല്ലാം ഒരുപാട് ജീവജാലങ്ങളുണ്ട്. അപ്പൊ ഈ പ്രളയം വരുമ്പോഴും അതുപോലെ ഈ ഭഗവാൻ ഇങ്ങനെ ശ്വാസം എടുക്കുമ്പോൾ ഈ ബ്രഹ്മാണ്ടങ്ങളൊക്കെ ഉള്ളിൽ പോകുമ്പോഴും ജീവജാലങ്ങൾക്ക് എന്താ സംഭവിക്കുക? ഭഗവാന്റെ ഉള്ളിൽ കിടക്കും. ഭഗവാന്റെ ഉള്ളിലോട്ട് പ്രാപിക്കും മാതാജി.
കുറെ ആത്മാക്കൾ ഇപ്പം ഭക്തിയുത സേവനം ചെയ്തവരൊക്കെ ആണെങ്കിൽ ഭക്തിയുത സേവനം ചെയ്ത് പൂർണ്ണതയിലെത്തിയവർക്കൊക്കെ തിരിച്ച് ഭഗവത് ധാമത്തിൽ പോകാം. എന്നാൽ പൂർണ്ണത എത്താതെ ജനന മരണ ചക്രത്തിൽ ഉഴന്ന് വീണ് കിടക്കുന്ന ആത്മാക്കളാണെങ്കിൽ ബ്രഹ്മാവിന്റെ ആയുസ് കഴിഞ്ഞാലും അവരെന്ത് ചെയ്യും? ഭഗവാന്റെ ശരീരത്തിന്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യും. ഭഗവാനുമായി ലയിക്കുകയല്ല. എല്ലാ ജീവജാലങ്ങളും ഓരോ വ്യക്തികളായിട്ട് ഓരോ എല്ലാ ഇൻഡിവിജ്വൽസ് ആണ്, അല്ലാതെ എല്ലാം ലയിച്ച് ഒന്നായി മാറുന്നില്ല. അവരൊരു ഉറക്കത്തിലായിരിക്കും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ ഉറങ്ങുമ്പോ നമുക്ക് ഒരു ബോധവും ഇല്ല. നമ്മള് ഈ ശരീരമാണെന്നോ നമ്മൾ എവിടാണെന്നോ നമ്മുടെ ജോലി എന്താണെന്നോ കർത്തവ്യം എന്താണെന്നോ ഒന്നും അറിയുന്നില്ല. നല്ല അഗാധ ഉറക്കത്തിലാണ്, നമ്മൾ എല്ലാം മറന്ന് ഉറങ്ങുകയാണ്. പിന്നെ നമ്മൾ ഉണരുമ്പോഴാണ് നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. ഉറങ്ങുന്ന സമയത്ത് നമുക്കൊന്നും അറിയില്ല. അതുപോലെയാണ് ഈ പ്രളയം നടക്കുന്ന സമയം എല്ലാ ജീവജാലങ്ങളും ഉറക്കത്തിലായിരിക്കും. ആ ഭഗവാന്റെ ശരീരത്തിന്റെ ഉള്ളിൽ നിദ്രയിൽ ആണ്ട് കിടക്കുകയാണ്. പിന്നീട് വീണ്ടും സൃഷ്ടി നടത്തുമ്പോൾ എവിടെയാണോ അവരുടെ കർമ്മം അവസാനിച്ചത് അവിടെ നിന്ന് വീണ്ടും തുടങ്ങുകയാണ്. വീണ്ടും ഈ ജീവാത്മാക്കളുടെ ആഗ്രഹവും കർമ്മവും അനുസരിച്ച് അവർക്ക് വീണ്ടും ഓരോ ശരീരം ലഭിച്ച് ആ ശരീരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. അല്ലാതെ പ്രളയം നടന്നു കഴിഞ്ഞാൽ ഈ ഒരു ബ്രഹ്മാണ്ടങ്ങളെല്ലാം ഉള്ളിൽ പോയാൽ അവരാരും മുക്തി ലഭിച്ചു പോകുന്നില്ല. മുക്തി ലഭിച്ചു പോകണമെങ്കിൽ ഭക്തിയുത സേവനം ചെയ്ത് നാമജപം ചെയ്ത് പരിപൂർണതയിലെത്തി ഭക്തിയുടെ പരിപൂർണതയിലെത്തിയവർക്ക് മാത്രമേ മുക്തി ലഭിക്കൂ. അല്ലാതെ ബ്രഹ്മാവിന്റെ കാലം കഴിഞ്ഞാൽ എല്ലാരും മുക്തി ലഭിച്ച് അങ്ങ് പോകുന്നില്ല. നമ്മുടെ വീണ്ടും ഭഗവാന്റെ ഉള്ളിൽ കയറുന്നു, വീണ്ടും സൃഷ്ടി നടക്കുന്നു. അപ്പൊ ഭഗവാൻ ശ്വാസം വിടുമ്പോൾ വീണ്ടും ബ്രഹ്മാണ്ടങ്ങൾ വരുന്നു. അവിടെ വീണ്ടും പഴയതുപോലെ പുതിയ ബ്രഹ്മാവ് ഗർഭോദകശായി വിഷ്ണു വരുന്നു. അഗർഭോദകശായി വിഷ്ണുവിൽ നിന്ന് ബ്രഹ്മാവ് ഉണ്ടാകുന്നു. ബ്രഹ്മാവ് പിന്നീട് എല്ലാ ജീവാത്മാക്കൾക്കും വേണ്ട ശരീരങ്ങൾ കൊടുത്ത് അങ്ങനെ സൃഷ്ടി നടത്തുകയാണ് ചെയ്യുന്നത്. ഇനി ഒരു വിഷ്ണുവും കൂടെ ഉണ്ട്. അതാരാണ്? ക്ഷീരോദകശായി വിഷ്ണു. സാഗരത്തിൽ വസിക്കുന്ന ആ ക്ഷീരോദകശായി വിഷ്ണുവാണ് എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളിൽ പരമാത്മാവായിട്ട് സ്ഥിതി ചെയ്യുന്നത്. എല്ലാരും ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് പരമാത്മാവായിട്ടുള്ള നമ്മുടെ ക്ഷീരോദകശായി വിഷ്ണു. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ കുരു സ്ത്രീകൾക്ക്, ഹസ്തിനാപുരത്തിലെ സ്ത്രീകൾക്ക് അറിയാം. അതാണ് അവര് പറഞ്ഞ ആ വാക്കുകൾ. അവരെന്താണ് പറഞ്ഞത്? ഈ സൃഷ്ടി നടക്കുന്നതിന് മുമ്പും അദ്ദേഹമുണ്ട്, അല്ലെ? നാം സ്മരിക്കുന്ന യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഇവിടെയുണ്ട്. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ ആവിഷ്കാരത്തിന് മുമ്പും അദ്ദേഹം മാത്രമാണ് നിലനിന്നിരുന്നത്, അല്ലെ? ഈ ഭൗതിക പ്രകൃതി, ഈ എല്ലാം പ്രകൃതി ഗുണങ്ങൾ, സത്വരജോ തമോ ഗുണങ്ങൾ, ഇതെല്ലാം ആവിഷ്കരിക്കുന്നതിന് മുമ്പ് ഭഗവാൻ മാത്രമാണ് നിലനിന്നിരുന്നത്. രാത്രിയിൽ നിദ്രയിലായിരുന്ന ജീവസത്വങ്ങളുടെ ശക്തികൾ നിഷ്ക്രിയമായിരിക്കുന്നത് പോലെ എല്ലാ ജീവാത്മാക്കളും അദ്ദേഹത്തിൽ വലയം പ്രാപിക്കുന്നത് അദ്ദേഹത്തിലാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ എല്ലാ ജീവാത്മാക്കളും എവിടെ പോകും? രാത്രിയിൽ ഉറക്കത്തിൽ കിടക്കുന്ന പോലെ എല്ലാരും ഈ സൃഷ്ടിയുടെ ഉന്മൂലനം നടക്കുമ്പോൾ എല്ലാരും അദ്ദേഹത്തിന്റെ ഉള്ളിലാണ് പ്രാപിക്കുന്നത്. എന്തെന്നാൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാകുന്നു, ഭഗവാനാകുന്നു, ഈശ്വരനാകുന്നു. അപ്പോൾ ഈ ഭൗതിക ലോകത്ത് ഈ ഭൗതിക ലോകം നമ്മൾ പറഞ്ഞു, ഈ ഭൗതിക ലോകം ഈ ജീവാത്മാക്കളുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി ഭഗവാൻ സൃഷ്ടിച്ചതാണ്. അപ്പൊ ഈ ഭൗതിക ലോകത്ത് തന്നെ ആരവതരിക്കുന്നു? ഭഗവാൻ സ്വയം കൃഷ്ണനായിട്ടും കൂടാതെ രാമനായിട്ടും പല അവതാരങ്ങളിൽ ഭഗവാൻ വരുന്നു. എന്തിനാണ് ഭഗവാൻ ഇങ്ങനെ അവതരിക്കുന്നത്? നമ്മുടെ ഈ ഭൗതിക ലോകത്ത് ഭഗവാൻ അവതരിക്കേണ്ട ആവശ്യം എന്താണ്? ഭഗവാൻ അവിടെ നമ്മുടെ ഈ ഭഗവാന്റെ സൃഷ്ടിയില് കാൽഭാഗം മാത്രമേ ഉള്ളൂ ഈ ഭൗതിക ലോകം. മുക്കാൽ ഭാഗവും ആധ്യാത്മിക ലോകമാണ്. കണ്ടോ, വൈകുണ്ഠം തന്നെ എത്ര തരം വൈകുണ്ഠമാണുള്ളത്? പ്രദ്യുമ്നന്റെ, വാമനനോ, പിന്നെന്താണ് ശ്രീധര, അങ്ങനെ ഒരുപാട് വൈകുണ്ഠങ്ങൾ, വിഷ്ണുമൂർത്തി, വാസുദേവ. പിന്നെ നമ്മൾ പറഞ്ഞു ഭീഷ്മർ പോയ വൈകുണ്ഠത്തിന്റെ പേരെന്താണ്? ഭീഷ്മർ പോയ വൈകുണ്ഠം ഏതാണ്? പാർത്ഥസാരഥി വൈകുണ്ഠത്തിൽ പോയി. അങ്ങനെ എത്ര അനേകം വൈകുണ്ഠങ്ങളുണ്ട്. ഇവിടെ എല്ലാം ഒരുപാട് ആത്മാക്കൾ, ഒരുപാട് വ്യക്തികളുണ്ട്. നമ്മൾ വിചാരിക്കും നമ്മുടെ ഈ ഭൂമിയിൽ മാത്രമേ ഉള്ളൂ. അല്ല,
ഇവിടുത്തെ കോടിക്കണക്കിന് മടങ്ങ് ആൾക്കാര്, ഭഗവാന്റെ സൃഷ്ടിയുടെ 3/4 ആധ്യാത്മിക ലോകമാണ്. ആധ്യാത്മിക ലോകത്തിൽ ഒരുപാട് മുക്താത്മാക്കളുണ്ട്. അവരെല്ലാം ഭഗവാന് സേവ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്കെല്ലാം ഭഗവാന്റെ കാരുണ്യം കിട്ടുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഭഗവാൻ ഇങ്ങ് താഴെ ഈ സൃഷ്ടി ഭഗവാനെ മറന്ന് എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കണം എന്ന് ആഗ്രഹിച്ച് ഈ ജനങ്ങളുടെ ഇടയിൽ ഭഗവാൻ അവതരിക്കുന്നത്? ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകമുണ്ട്, യുഗേ യുഗങ്ങൾ തോറും ഞാൻ അവതരിക്കും. എന്തിനാണ്? ധർമ്മ സംസ്ഥാപനത്തിനും 3 കാര്യങ്ങൾ പറയും. അസുരന്മാരെ നശിപ്പിക്കുന്നതിനും പരിത്രാണായ അസുരന്മാരെ സാധൂന നശിപ്പിക്കുന്നതിനും വിനാശായ വിനാശായ ച ദുഷ്ടതാം ഹരി ബോൽ. അപ്പൊ പരിത്രാണായ സാധുക്കളെ, തന്റെ ഭക്തന്മാരെ രക്ഷിക്കാൻ, ദുഷ്ടന്മാരായിട്ടുള്ള അസുരന്മാരെ നിഗ്രഹിക്കാൻ, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ. ഇതാണ് നമ്മൾ ഭഗവത്ഗീതയില് കണ്ടത്. എന്നാൽ രഹസ്യമായിട്ട് വേറൊരു കാര്യം കൂടിയുണ്ട്. അത് ഭാഗവതത്തില് 10ാമത്തെ സ്കന്ധത്തിൽ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്, അനുഗ്രഹായ ഭക്താനാം, എന്റെ ഭക്തന്മാരെ അനുഗ്രഹിക്കാനും ഞാൻ എന്റെ ലീലകൾ ആടാനും. എന്തിനാ ഭഗവാൻ ഒരുപാട് ലീലകൾ വൃന്ദാവനത്തിലും ദ്വാരകയിലും ഹസ്തിനാപുരത്തിലും കൂടാതെ മധുരയിലും എല്ലാം ഒരുപാട് ലീലകൾ ഭഗവാൻ ആടുന്നു. പിന്നെ അയോധ്യയില് ശ്രീരാമനായിട്ട് ലീലകൾ ആടുന്നു. എന്തിനാണ് ഇതെല്ലാം ചെയ്യുന്നത്? അപ്പോൾ ഈ ബദ്ധരായ ആത്മാക്കൾക്ക് ഭഗവാന്റെ ലീലകൾ കേൾക്കാം. അങ്ങനെ കേട്ട് ശുദ്ധീകരിച്ച് തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോകാൻ ഭഗവാൻ ഒരു അവസരം കൊടുക്കണം. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊടുക്കാൻ വേണ്ടിയാണ് ഭഗവാൻ ഇവിടെ വന്നത്. ഭഗവാൻ ഈ അസുരന്മാരെ നിഗ്രഹിക്കണമെങ്കിൽ ഭഗവാൻ വന്ന് നിഗ്രഹിക്കണമെന്നൊന്നുമില്ല. ഭഗവാൻ ജസ്റ്റ് ഭഗവാൻ ഒന്ന് ചിന്തിച്ചാൽ മതി, എല്ലാരും നിഗ്രഹിക്കാൻ സാധിക്കും. ധർമ്മത്തെ പുനഃസ്ഥാപിക്കണമെങ്കിൽ ഭഗവാൻ ഒന്ന് ചിന്തിച്ചാൽ മതി. എന്നാൽ ഭക്തന്മാരെ തിരിച്ച്, ഈ ബദ്ധാത്മാക്കളെ തിരിച്ച് ഭഗവാന്റെ അടുത്ത് കൊണ്ടുപോകാൻ, ഭഗവാനെ മറന്നു വന്നവരാണ് നമ്മളെല്ലാരും. ഭഗവാനെ മായയിൽ പെട്ട് കിടക്കുകയാണ്, ഭഗവാനിൽ നിന്ന് ദൂരെ നിൽക്കുകയാണ്. അപ്പോ അങ്ങനെയുള്ളവർക്ക് ഒരു അവസരം കൊടുക്കുകയാണ്. ഭഗവാന്റെ ലീലകളെല്ലാം ആടുമ്പോൾ ഈ ലീലകളെല്ലാം നമുക്ക് കേൾക്കാം. അപ്പൊ ഇത് കേട്ട് ശുദ്ധീകരിച്ച് നമുക്ക് ഭഗവാനോടൊരു ആകർഷണം തോന്നി ഭഗവാനെ വീണ്ടും നമ്മൾ മറന്നിരിക്കുന്ന നമ്മളുടെ എല്ലാവരുടെയും സ്വാഭാവികമായിട്ട് നമ്മൾ എല്ലാവരും ആരാണ്? ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ ദാസന്മാരാണ്. അത് മറന്ന് മായയുടെ ത്രിഗുണങ്ങളിൽ പെട്ടതുകൊണ്ട് നമ്മൾ ഇതെല്ലാം മറന്ന് നമ്മൾ ഈ ശരീരമാണെന്നുള്ള ബോധത്തിലിരിക്കുകയാണ്. എന്നാൽ അതല്ല, നിങ്ങൾ എല്ലാരും തിരിച്ചു വരണം. അതിനു വേണ്ടി ഭഗവാൻ ഇവിടെ ലീലകളാടി തിരിച്ച് നമ്മളെ കൊണ്ടുപോകാനായിട്ടാണ് ഈ അവതരിക്കുന്നത്. നമ്മളെ പോലുള്ള ഈ മൂഢന്മാർക്ക് വേണ്ടി വീണ്ടും ജനന മരണത്തിൽ പെട്ട്, എന്തിനാണ് ഈ മരണം? ചിലർ വിചാരിക്കും, എന്തിനാണ് ഭഗവാൻ ഈ മരണമൊക്കെ തന്നേക്കുന്നത്? മരണം ശരിക്കും ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ്. മരണം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ പെട്ടുപോകും. നമുക്ക് ഒരിക്കലും ഇവിടെ സന്തോഷം കിട്ടില്ല. നമുക്കൊരു പുതിയ ചാൻസ് തരികയാണ് മരണത്തിലൂടെ. ഇപ്പൊ നമ്മള് ഓരോന്നും പഠിപ്പിക്കുകയാണ്. എത്ര വട്ടം ജനിച്ചു, എത്ര വട്ടം മരിച്ചു, എന്നിട്ടും നമ്മൾ പഠിക്കണില്ല. അങ്ങനെ എത്ര ജന്മങ്ങൾക്ക് ശേഷമാണ് നമ്മളിപ്പോ മനസ്സിലാക്കുന്നത് നമ്മൾ ആരാണ്, എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന്. നമ്മളിപ്പോ ആ ഒരു ബോധത്തിൽ പൂർണ്ണമായി എത്തിയില്ലെങ്കിലും നമുക്കിപ്പോ അത് മനസ്സിലായി തുടങ്ങി. അങ്ങനെ നമ്മൾ നാമം ജപിക്കാൻ തുടങ്ങി. കണ്ടോ, ഈ പടത്തിൽ നമുക്ക് കാണാം, മനുഷ്യർ ജീവിക്കുന്ന സ്ഥലമാണ് ഭൂമി. ഈ ഭൂമിയിൽ നിന്ന് ഭഗവാന്റെ അടുത്ത് പോകാനായിട്ട് ഇവിടെ ഒരു മന്ത്രം എഴുതിയിട്ടുണ്ട്. ആർക്കെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ ഈ കർസർ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ മന്ത്രം ശരിക്കും എവിടെ നിന്ന് വന്ന മന്ത്രമാണ്? ഇങ്ങനെ വൈകുണ്ഠത്തിൽ നിന്ന് ഉയർന്നുയർന്ന് ദേ ഇവിടെ ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് വന്ന മന്ത്രമാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം. അപ്പൊ ഒരിക്കലും ഈ മന്ത്രത്തെ ഒരു ഭൗതികമായിട്ടുള്ള സാധാരണ മന്ത്രമായി കാണരുത്. ഇത് ഭഗവാന്റെ ധാമത്തിൽ നിന്ന് വന്ന മന്ത്രമാണ്. നമ്മളെല്ലാം കലിയുഗത്തിലുള്ള ജനങ്ങളെ രക്ഷിക്കാനായിട്ട് ഈ മന്ത്രത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ജനന മരണത്തിൽ നിന്ന് നമ്മളെ മുക്തരാക്കാനായിട്ട്, തിരിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താനായിട്ട് ഈ ഒരു മന്ത്രം മാത്രമേ നമ്മളെ സഹായിക്കുകയുള്ളൂ. അപ്പൊ ആ മന്ത്രം, അതും ഭഗവാന്റെ കാരുണ്യം, ചൈതന്യ മഹാപ്രഭു
വന്ന് നമുക്ക് ആ കാരുണ്യം തന്നു. എല്ലായിടത്തും ആർക്കും വേണമെങ്കിലും ചൊല്ലാനായിട്ട്. അതിന് നിയമങ്ങളില്ല അല്ലെ? എല്ലാ ശക്തികളും തത്രാർപ്പിത നിയമിത സ്മരണേന കാലഹ. പിന്നെ എല്ലാ ശക്തികളും കൊടുത്ത മന്ത്രമാണ് ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം. അങ്ങനെ ഈ മന്ത്രത്തിലൂടെ നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കും. അപ്പൊ എത്ര കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ലോകത്തിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കാം ഈ പ്രാർത്ഥനകൾ സ്ത്രീകൾക്ക് വെറുതെ സെന്റിമെന്റ് ആയിട്ട് ഇവരുടെ പ്രാർത്ഥനയല്ല, പൂർണ്ണ അറിവ് ശാസ്ത്രത്തെക്കുറിച്ച് നിന്നും അവർക്ക് കിട്ടിയ അറിവിൽ നിന്ന് പറയുന്നതാണ്. അപ്പൊ ഇതിന്റെ ഭാവാർത്ഥം ഒന്ന് വായിക്കാമോ? ഹരേ കൃഷ്ണ. 1-ാം സ്കന്ധം 10-ാം അധ്യായം 21-ാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥം. ആരുടെയും കയ്യിൽ ബുക്കില്ല? ഞാൻ വായിക്കാം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വായിച്ചു. സ്പഷ്ടമായ വിശ്വപ്രപഞ്ചത്തിന്റെ വിലയനം 2 വിധത്തിലാകുന്നു. അതിലൊന്ന് ഓരോ 4,03,20,000 സൗരവർഷാന്ത്യത്തിലും ഒരു പ്രത്യേക പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ ബ്രഹ്മദേവൻ നിദ്രയിലേക്ക് വഴുതി വീഴുമ്പോൾ ആ പ്രപഞ്ചത്തിന്റെ നാശം സംഭവിക്കുന്നു. രണ്ടാമത്തെ വിധം ബ്രഹ്മദേവന്റെ ആയുസ് അവസാനിക്കുമ്പോൾ, അതായത് 100 വർഷം ബ്രഹ്മവർഷം കഴിയുമ്പോൾ നമ്മുടെ ഗണിതപ്രകാരം 8,64,00,000 × 30 × 12 × 100 സൗരവർഷങ്ങൾ കഴിയുമ്പോൾ മുഴുവൻ പ്രപഞ്ചത്തിന്റെയും സമ്പൂർണ്ണ നാശം സംഭവിക്കുന്നു. ഇരു കാലഘട്ടത്തിലും മഹത്തത്വം എന്ന് വിശേഷിപ്പിക്കുന്ന ഭൗതിക ശക്തിയും ജീവതത്വം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പ്രാന്തീയ ശക്തിയും ഭഗവാൻ എന്ന പരമദിവ്യത്വ പുരുഷ രൂപത്തിൽ വിലയം പ്രാപിക്കുന്നു. ഭൗതിക പ്രപഞ്ചത്തിന്റെ മറ്റൊരു സൃഷ്ടി ഉണ്ടാകുന്നത് വരെ ജീവാത്മാക്കൾ ഭഗവാന്റെ സ്വരൂപത്തിൽ നിദ്രയിലായി സ്ഥിതി ചെയ്യുന്നു. ഭൗതികാവിഷ്കാരത്തിന്റെ സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും ഇത്തരത്തിലാകുന്നു. നീ വായിക്കണോ മാതാജി? ഒരു പാരഗ്രാഫ് കഴിഞ്ഞു. ഹരേ കൃഷ്ണ. വേറെ ആരെങ്കിലും വായിക്കുന്നുണ്ടോ? മാലതി മാതാജി ഹരേ കൃഷ്ണ വായിച്ചോളൂ. 2-ാമത്തെ പാരഗ്രാഫ് വായിച്ചു. ഇല്ല മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ വായിച്ചോട്ടെ? ഓക്കെ മാതാജി വായിച്ചു. മാതാജി മ്യൂട്ട് ആയിപ്പോയി. അൺമ്യൂട്ട് ചെയ്യോ വിജയകുമാരിയമ്മ മാതാജി? ഹരേ കൃഷ്ണ. വായിച്ചു. കേൾക്കാമോ? ഹരേ കൃഷ്ണ. ഭഗവാനാൽ പ്രവർത്തനക്ഷമമാക്കപ്പെട്ട ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പരസ്പര പ്രവർത്തനമാണ് ഭൗതിക സൃഷ്ടി സാധ്യമാക്കുന്നത്. ആകയാലാണ് ഭഗവാൻ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ ആവിഷ്കാരത്തിന് മുമ്പ് തന്നെ നിലനിന്നിരുന്നതായി ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. സൃഷ്ടിക്ക് മുമ്പ് ഭഗവാൻ വിഷ്ണു മാത്രമേ നിലനിന്നിരുന്നുള്ളൂ എന്നും ബ്രഹ്മാവോ ശിവനോ അല്ലെങ്കിൽ മറ്റു ദേവന്മാരോ ഇല്ലായിരുന്നുവെന്നും ശ്രുതി മന്ത്രത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. കാരുണസാഗരത്തിൽ ശയിക്കുന്ന മഹാവിഷ്ണുവിനെയാണ് ഇവിടെ വിഷ്ണു എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. അദ്ദേഹത്തിന്റെ ശ്വസനത്താലാണ് സർവപ്രപഞ്ചങ്ങളും ബീജരൂപത്തിൽ ഉദ്ഭവിച്ച് ക്രമേണ ഓരോ പ്രപഞ്ചത്തിലും അസംഖ്യം ലോകങ്ങളോട് കൂടിയ ബൃഹത് രൂപങ്ങളായി വികസിക്കുന്നത്. ആൽവൃക്ഷത്തിന്റെ വിത്തുകൾ വളർന്ന് എണ്ണമറ്റ ആൽവൃക്ഷങ്ങളായി തീരുന്നത് പോലെ അതേ വിധത്തിൽ പ്രപഞ്ചത്തിന്റെ ബീജങ്ങൾ വളർന്ന് ബൃഹത്തായ വിന്യാസങ്ങളായി തീരുന്നു. വായിച്ചോട്ടെ? വായിച്ചോളൂ മാതാജി വായിച്ചു. ഹരേ കൃഷ്ണ. താഴെ വർണ്ണിക്കും പ്രകാരം ബ്രഹ്മസംഹിതയിൽ സൂചിപ്പിച്ചിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ പൂർണ്ണ അംശമാണ് മഹാവിഷ്ണു. മഹാവിഷ്ണു ആരുടെ പൂർണ്ണ അംശമാണോ ആ ആദിപുരുഷനായ ഭഗവാൻ ഗോവിന്ദനെ ഞാൻ ആദരപൂർവ്വം പ്രണമിക്കുന്നു. മഹാവിഷ്ണുവിന്റെ അതീന്ദ്രിയ ശരീരത്തിന്റെ രോമകൂപങ്ങളിൽ നിന്നും പ്രപഞ്ചങ്ങൾ ഉദ്ഭവിച്ച ശേഷം ഓരോ പ്രപഞ്ചങ്ങളുടെയും അധിപന്മാരായ എല്ലാ ബ്രഹ്മദേവന്മാരുടെയും ആയുസ് അദ്ദേഹത്തിന്റെ ഉച്ഛ്വാസ വേളയുടെ കാലഘട്ടം മാത്രമാകുന്നു. ബ്രഹ്മസംഹിത 5.48. അപ്രകാരം ഗോവിന്ദൻ അഥവാ ശ്രീകൃഷ്ണ ഭഗവാൻ മഹാവിഷ്ണുവിനും ഹേതുവാകുന്നു. ഈ വേദസത്യത്തെക്കുറിച്ച് വർത്തമാനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സ്ത്രീജനങ്ങൾ അവ ആധികാരിക കേന്ദ്രങ്ങളിൽ നിന്നും ശ്രവിച്ചിട്ടുള്ളതായിരിക്കണം. അതീന്ദ്രിയ ശ്രദ്ധാവിഷയങ്ങളെ അസന്ദിഗ്ധമായി മനസ്സിലാക്കാനുള്ള ഏക മാർഗം ആധികാരിക കേന്ദ്രത്തിൽ നിന്ന് ശ്രവിക്കുക എന്നതാണ്.
ഇതര മാർഗങ്ങളൊന്നുമില്ല. ബ്രഹ്മദേവന്റെ ഹരേ കൃഷ്ണ. സാവിത്രി മാതാജി ബാക്കി വായിക്കാം. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ മാതാജി. ബ്രഹ്മദേവന്റെ ശതവർഷാന്ത്യത്തെ അതായത് കൽപ്പാന്ത്യത്തിൽ മഹാവിഷ്ണുവിന്റെ സ്വരൂപത്തിൽ ജീവാത്മാക്കളുടെ വിലയനം താനെ സംഭവിച്ചിരിക്കുന്നു. എന്നാൽ വ്യക്തിഗത ജീവാത്മാക്കൾക്ക് അതോടെ അവരുടെ അനന്യത നഷ്ടപ്പെടുന്നുവെന്ന് അത് അർത്ഥമാക്കുന്നില്ല. ഭഗവാന്റെ പരമേശ്വരാൽ പുനർസൃഷ്ടി സംഭാവ്യമാകുമ്പോൾ നിഷ്ക്രിയരും നിദ്രയിലാണ്ടവരുമായ സർവമാന ജീവസത്തകളെയും അവരവരുടെ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് വ്യത്യസ്ത മണ്ഡലങ്ങളിൽ തന്നെ പൂർവ്വ ജീവിതത്തിലെ പിന്തുടർച്ചയെന്നോണം വിന്യസിക്കപ്പെടുന്നു. അവരവരുടേതായ ജീവിതം നയിക്കുവാനുള്ള സ്വാതന്ത്ര്യവും കൊടുക്കുന്നു. ഇതിന് സുപ്തോത്ഥിത നയം അഥവാ നിദ്രയിൽ നിന്ന് ഉണർന്നു വീണ്ടും അവന്റേതായ തുടർ കർത്തവ്യങ്ങളിൽ വ്യാപൃതനാവുക എന്ന് വിശേഷിപ്പിക്കുന്നു. താൻ ആരെന്നും എന്തെന്നും തന്റെ കർത്തവ്യം എന്തെന്നും അങ്ങനെ ഒരുവൻ ഉണർന്നിരിക്കുന്ന അവസ്ഥയിൽ സ്മരിക്കുന്നതൊക്കെയും രാത്രിയിൽ നിദ്രയിലായിരിക്കുമ്പോൾ അവൻ വിസ്മരിക്കുന്നു. എന്നാൽ സുഷുപ്തിയിൽ നിന്ന് ഉണർന്ന ഉടൻ തന്നെ തനിക്ക് ചെയ്യേണ്ടതൊക്കെയും അവൻ ഓർമ്മിക്കുകയും അങ്ങനെ അവൻ്റെതായ നിർദ്ദിഷ്ട കർത്തവ്യങ്ങളിൽ അവൻ വ്യാപരിക്കുകയും ചെയ്യുന്നു. കൽപ്പാന്ത കാലഘട്ടത്തിൽ ജീവസത്തകൾ മഹാവിഷ്ണുവിന്റെ ശരീരത്തിൽ വിലയിച്ച് നിലകൊള്ളുകയും പുനർസൃഷ്ടി സംഭവിക്കുന്ന ഉടൻ അവയുടേതായ അപൂർണമായ കർമ്മങ്ങൾ ആരംഭിക്കാനായി ഉത്ഥാനം ചെയ്യുകയും ചെയ്യുന്നു. ഈ വസ്തുത ഭഗവത്ഗീതയിലും 8.18 മുതൽ 20 സ്ഥിരീകരിച്ചിട്ടുണ്ട്. സൃഷ്ടിശക്തികൾ പ്രവർത്തനക്ഷമമാകുന്നതിന് മുമ്പ് തന്നെ ഭഗവാൻ നിലനിന്നിരുന്നു. ഭഗവാൻ ഭൗതിക ശക്തിയുടെ സൃഷ്ടിയല്ല. അദ്ദേഹത്തിന്റെ ശരീരം പരിപൂർണമായും ആത്മീയമാകുന്നു. മാത്രവുമല്ല, അദ്ദേഹവും അദ്ദേഹത്തിന്റെ ശരീരവും തമ്മിൽ യാതൊരു ഭേദവുമില്ല. സൃഷ്ടിക്ക് മുമ്പ് തന്നെ ഭഗവാൻ പരിപൂർണവും ഏകവുമായ അദ്ദേഹത്തിന്റെ ധാമത്തിൽ നിലകൊണ്ടിരുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ നമുക്ക് മനസ്സിലായി സൃഷ്ടിക്ക് മുമ്പും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. ഭഗവാന്റെ ശരീരം എങ്ങനെയാണ് എന്ന് മനസ്സിലായി. ഈ ബ്രഹ്മാവിന്റെ ആയുസ് നമ്മുടെ കാരണോദകശായി വിഷ്ണുവിന്റെ ഒരു ശ്വാസോച്ഛ്വാസത്തിന്റെ അത്രയേ ഉള്ളൂ. ഒരു ശ്വാസം എടുക്കുമ്പോൾ ബ്രഹ്മാവിന്റെ ആയുസ് തീരുകയാണ്. അതുപോലെ ഈ ഭഗവാൻ വിഷ്ണു എവിടെ നിന്നാണ് വരുന്നത്? അത് ഗോവിന്ദനിൽ നിന്നാണ് എല്ലാം. ഇവിടെ കാണാം സ്വയം രൂപ എന്ന് പറയുന്നത് ഭഗവാന്റെ വൃന്ദാവനത്തിലുള്ള ഗോപാല രൂപത്തിലുള്ള കൃഷ്ണൻ. ആ കൃഷ്ണനിൽ നിന്നാണ് ഈ പറയുന്ന എല്ലാ അവതാരങ്ങളും ഉണ്ടാകുന്നത്. അവിടെ ചതുർവ്യൂഹങ്ങളായ സംഘർഷണ, വാസുദേവ, അനിരുപ, പ്രദ്യുമ്ന, പിന്നെ രണ്ടാമത്തെ ചതുർവ്യൂഹം, ആ ചതുർവ്യൂഹത്തിലെ സംഘർഷണനിൽ നിന്നാണ് ഈ പുരുഷ അവതാരങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ എല്ലാത്തിന്റെയും കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ളതാരാണ്? അത് ഭഗവാൻ കൃഷ്ണനാണ്. ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ഈ വേദങ്ങളിലെ ഈ സത്യമെല്ലാം തീർച്ചയായിട്ടും ഇതിൽ പറയുന്നു, പർപ്പോട്ടിൽ പറയുന്നു, ഇതെല്ലാം ഒതന്റിക് ആയിട്ടുള്ള ഒരു സോഴ്സിൽ നിന്നാണ് ഇതെല്ലാം കേട്ടിട്ടുള്ളത് ഈ സ്ത്രീകൾ എന്ന് ഇവിടെ പറയുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഏവ ഭൂയോ നിജവീര്യ ചോദിതാം സ്വജീവമായാം പ്രകൃതിം സൃഷ്ടതിം അനാമരൂപാത്മനിരൂപനാമനി വിദിൽ സമാനോ അനുസസാര ശാസ്ത്രകൃത്. സ ഏവ ഭൂയോ നിജവീര്യ ചോദിതാം സ്വജീവമായാം പ്രകൃതിം സൃഷ്ടതിം അനാമരൂപാത്മനിരൂപനാമനി വിദിൽ സമാനോ അനുസസാര ശാസ്ത്രകൃത്. വിവർത്തനം ശ്രീല പ്രഭുപാദി ജയ്. അദ്ദേഹത്തിന്റെ അവിഭാജ്യ ഘടകങ്ങൾക്ക് വീണ്ടും നാമങ്ങളും രൂപങ്ങളും നൽകാനായി പരമദിവ്യോത്തമ പുരുഷൻ അവയെ ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിന് കീഴിൽ നിവേശിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ സ്വകീയ ശക്തിയെ ഭൗതിക പ്രകൃതിയുടെ പുനർസൃഷ്ടി കർമ്മം നിർവഹിക്കുന്നതിന് അധികാരപ്പെടുത്തിയിരിക്കുന്നു. ഭഗവാന്റെ അവിഭാജ്യ ഘടകമാണ് ഓരോ ജീവാത്മാക്കളും. അപ്പൊ ഈ ഓരോ ഭഗവാന്റെ അംശാംശങ്ങളായിട്ടുള്ള ഈ ജീവാത്മാക്കൾക്ക് പേരും നാമവും രൂപവും ഒക്കെ നൽകാനായിട്ടാണ്
ആരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്? ഓരോ ജീവാത്മാക്കൾക്കും നാമവും രൂപവും ഒക്കെ കൊടുക്കാനായിട്ട്. അതെല്ലാം ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിലാണ്. ഭഗവാൻ ആ ഡ്യൂട്ടി കൊടുത്തിരിക്കുന്നത് ഭൗതിക പ്രകൃതിക്കാണ്. അപ്പൊ അങ്ങനെ ഓരോ നാമത്തിലും രൂപത്തിലും എല്ലാം നമ്മളെല്ലാരും ഇപ്പൊ അങ്ങനാണ്, ബദ്ധാത്മാക്കളാണ്. നമ്മളിപ്പോ ഈ ശരീരബോധത്തിലാണ്, ഞാൻ ഇന്ന വ്യക്തിയാണ്, ഞാൻ സ്ത്രീയാണ്, ഞാൻ ഈ ജോലി ചെയ്യുന്ന ഈ പേരുള്ള വ്യക്തിയാണ് എന്നുള്ള ധാരണയിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം എന്തുകൊണ്ടാണ്? ഇതെല്ലാം നമ്മൾ ആഗ്രഹിച്ചത് കൊണ്ട് ഭഗവാൻ ഇത് നമുക്ക് തന്നതാണ്. എന്നിട്ട് തന്റെ തന്നെ ശക്തിയായിട്ടുള്ള ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിലാണ് നമ്മളെല്ലാരും. അദ്ദേഹത്തിന്റെ ശക്തിയെ, സ്വകീയ ശക്തിയെ ഭൗതിക പ്രകൃതിയുടെ പുനഃസൃഷ്ടി കർമ്മം നിർവഹിക്കുന്നതിന് അധികാരപ്പെടുത്തുന്നു. അപ്പൊ വീണ്ടും വീണ്ടും സൃഷ്ടി നടത്താനും അദ്ദേഹം ആ ശക്തിയെ അധികാരപ്പെടുത്തുകയാണ്. നമ്മളൊന്നും പഠിക്കുന്നില്ല. എത്ര ജനന മരണം കഴിഞ്ഞിട്ടും വീണ്ടും വീണ്ടും നമ്മൾ ഈ ശരീരബോധത്തിൽ ജനിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ടും പഠിക്കുന്നില്ല. ഭഗവാനിൽ നിന്ന് അകന്നു നിൽക്കുമ്പോൾ നമ്മളെല്ലാം ആരുടെ നിയന്ത്രണത്തിലാണ്? മായയുടെ നിയന്ത്രണത്തിലാണ്. ഈ മായയുടെ നിയന്ത്രണത്തിലാകുമ്പോൾ നമ്മൾ ഓരോ പല പല പ്ലാനുകൾ ചെയ്യും. നാളത്തേക്ക് സന്തോഷം കിട്ടാൻ വേണ്ടി നമ്മൾ ഒരുപാട് സമ്പാദിക്കും. നമ്മൾ ചിന്തിക്കും, ഒരുപാട് സമ്പാദിച്ചു കഴിഞ്ഞാൽ എനിക്ക് നാളെ സന്തോഷം കിട്ടും, എനിക്ക് സുഖമായിട്ട് ജീവിക്കാം എന്നുള്ള ആ മായയിൽ പെടും. നമ്മൾ അങ്ങനെ ചിന്തിക്കും. നമ്മളെ ചിന്തകളൊക്കെ ആ രീതിയിലായിരിക്കും. ദൈവത്തെ മറന്ന് ജീവിക്കും. അങ്ങനെ ജീവിക്കുമ്പോൾ മായ എന്ത് ചെയ്യും? ഇടയ്ക്കിടയ്ക്ക് നമുക്ക് നല്ല കൊട്ടു തരും. അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും. ഇതെല്ലാം നമ്മളെ ഓർമ്മപ്പെടുത്തലാണ്. എന്തിനാണ് ഈ ദുഃഖം തരുന്നത്? ഇതിനെ ദുഃഖാലയം എന്ന് പറയാൻ കാരണം എന്താണ്? എന്തിനാ ഇങ്ങനെ ദുഃഖം തരുന്നത് ഭഗവാൻ? ദുഃഖമൊന്നും തരാതെ നമുക്ക് സുഖമായിട്ട് അങ്ങ് ജീവിച്ചൂടെ ഈ ലോകത്ത്? ഒരുപാട് പേരുടെ ഭഗവാനോട് കൂടുതൽ അടുക്കാൻ. നമ്മൾ മറന്നു വന്ന് കിടക്കുന്ന ബദ്ധാത്മാക്കളല്ലേ? നമുക്ക് ചെറിയ ഓർമ്മിപ്പിക്കുകയാണ്, ദുഃഖമുള്ള സ്ഥലമാണ്, ഇതല്ല നമ്മളുടെ ശരിക്കുമുള്ള വീട്, ശരിക്കുമുള്ള നമ്മളെ സ്ഥാനം ഈ രൂപവും ഈ പേരും പ്രശസ്തിയുടെയും പുറകെ പോകുന്നതല്ല, ഈ ശരീരബോധത്തിലുള്ളതല്ല. ഇതിനൊക്കെ ഓർമ്മപ്പെടുത്താനാണ്. അങ്ങനെ കുറെ ദുഃഖം വരുമ്പോ ഒരവസരത്തിൽ ചിന്തിച്ചു തുടങ്ങും, ഞാൻ എന്തുകൊണ്ട് ദുഃഖിക്കുന്നു, എന്താണ് ഞാൻ? അങ്ങനെ ആ ഒരു ജിജ്ഞാസ കൊണ്ട് അവസാനം നമുക്ക് ശാസ്ത്രങ്ങൾ, കാരണം ഇതൊക്കെ പഠിക്കാനായിട്ട് ശാസ്ത്രങ്ങൾ ഈ ലോകം സൃഷ്ടിച്ചപ്പോ ഭഗവാൻ ശാസ്ത്രങ്ങൾ തന്നിട്ടുണ്ട്, ആചാര്യന്മാരെ വിട്ടിട്ടുണ്ട്. ഇതെല്ലാം വിട്ടിട്ടാണ് ഭഗവാൻ ഈ ലോകം സൃഷ്ടിക്കുന്നത്. കാരണം അവര് എന്നേക്കുമായിട്ട് ഈ ലോകത്തങ്ങ് കഴിയാൻ സാധിക്കില്ല. തിരിച്ച് അവരുടെ നമ്മുടെ എല്ലാം വീടായിട്ടുള്ള ഭഗവാന്റെ ധാമത്തിൽ പോണം. അപ്പൊ തിരിച്ചു പോകാനുള്ള വഴി അത് ഏതിലൂടെ മനസ്സിലാക്കണം? ശാസ്ത്രങ്ങളിലൂടെ. അതാണ് ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം പോലെയുള്ള ശാസ്ത്രങ്ങൾ പഠിക്കാനായിട്ട് ആ ശാസ്ത്രങ്ങൾ നമുക്ക് തന്നു. കൂടാതെ എന്തും തന്നു? ഈ ശാസ്ത്രങ്ങൾ പഠിപ്പിക്കാനുള്ള ആചാര്യന്മാരും നമുക്ക് ഈ ലോകത്തേക്ക് ഭഗവാൻ വിട്ടിട്ടുണ്ട്. അപ്പൊ അവരുടെ ശാസ്ത്രങ്ങൾ പഠിച്ച് ഭഗവാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അതുപോലെ നമ്മൾ ജീവിച്ച് നമ്മളുടെ മൂലസ്വരൂപം എന്താന്ന് മനസ്സിലാക്കി അത് സാക്ഷാത്കരിച്ച് ശുദ്ധീകരിച്ച് തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോകുക. അതിന് നമ്മളെ സഹായിക്കാൻ ശാസ്ത്രങ്ങളുമുണ്ട്, ആചാര്യന്മാരുമുണ്ട്. അപ്പൊ അതാണ് ഇവിടെ ഈ ശ്ലോകത്തിൽ നിന്ന് നമുക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാം. ഇവിടെ പർപ്പോട്ടില് പ്രഭുപാദർ പറയുന്നുണ്ട്, 2 തരം ജീവാത്മാക്കളുണ്ട്. ഒന്ന് നിത്യമുക്ത, പിന്നെ നിത്യബദ്ധ. നിത്യമുക്ത എന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മൾക്കറിയാം ഇതെല്ലാം ആധ്യാത്മിക ലോകമാണ്. ഈ ആധ്യാത്മിക ലോകത്ത് ഈ ഷെയർ ചെയ്തേക്കുന്ന കാണാമോ? കാണുന്നില്ലല്ലേ? ഹരേ കൃഷ്ണ. ഇപ്പൊ കാണുന്നുണ്ടോ നമ്മളെ ഈ ചാർട്ടില്? കാണുന്നുണ്ട്. ഓക്കെ മാച്ച്. അപ്പൊ ഇവിടെ നമുക്ക് കാണാം ഇതെല്ലാം എന്താ? വൈകുണ്ഠം, പിന്നെ അയോധ്യ, മധുര, ജഗന്നാഥപുരി, ദ്വാരക, ഇതെല്ലാം ആധ്യാത്മിക ലോകത്തുണ്ട്. അവിടെ തന്നെ ഗോലോക, വൃന്ദാവനം, പിന്നെ ചൈതന്യ മഹാപ്രഭു ലീല നടക്കുന്ന സ്ഥലം, അങ്ങനെ എല്ലാ ലീലകളും നടക്കുന്ന സ്ഥലമാണ് ഭഗവാന്റെ ധാമം. ഇവിടെ ഒരുപാട് ജീവജാലങ്ങളുണ്ട്, ഒരുപാട് ഭഗവാന്റെ അംശമായിട്ടുള്ള
ജീവാത്മാക്കളുണ്ട്. ഇവരൊക്കെ എന്താണ്? നിത്യമുക്ത. നിത്യമുക്ത എന്ന് പറഞ്ഞാൽ അവര് മുക്തി നേടി എപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ പ്രേമ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. ഇവരെല്ലാമാണ് ഈ ആധ്യാത്മിക ലോകത്തിലുള്ളത്. എന്നാൽ ഈ ഭൗതിക ലോകത്ത്, ഈ താഴെയുള്ള ഈ ബ്രഹ്മാണ്ടങ്ങളിലെല്ലാം താമസിക്കുന്ന ആൾക്കാർ, അവരൊക്കെ ആരാണ്? ബദ്ധാത്മാക്കൾ എന്ന് പറയും. അപ്പൊ ഈ ആധ്യാത്മിക ലോകത്ത് സ്ഥിതി ചെയ്യുന്നവർ മുക്താത്മാക്കളാണ്. കാരണം അവര് ഈ ജന്മമൃത്യു ജരാവ്യാധിയൊന്നും അവരെ ഏൽക്കില്ല. അവരെ എപ്പോഴും ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. നിത്യമായിട്ട് എന്നേക്കും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. അവരൊക്കെ മുക്താത്മാക്കൾ. ഇവിടെ കുറെ ബദ്ധാത്മാക്കളുണ്ട്. ബദ്ധാത്മാക്കൾ എന്താ? ഭഗവാനെ മറന്ന് ജീവിച്ചവരാണ്. ഭഗവാനിൽ നിന്ന് അകന്നു നിന്ന് ജീവിക്കാൻ ആഗ്രഹിച്ചവരാണ് ഈ ബദ്ധാത്മാക്കൾ. ഇവരെല്ലാം എന്താണ്? ശരീരബോധത്തിലാണ്. അവരെല്ലാം ഓരോ സന്തോഷം കിട്ടാനായിട്ട് ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്ലാനിങ്ങിൽ ഇങ്ങനെ മുഴുകിയിരിക്കുകയാണ്. നാളെ എന്ത് ചെയ്യും, ഇനി 5 കൊല്ലം കഴിയുമ്പോൾ എന്താണ്, മക്കളെ നല്ല രീതിയിലാക്കണം, അവർക്ക് നല്ല പഠിപ്പ് കൊടുക്കണം, അവരെ വിദ്യാഭ്യാസം, അവർക്ക് ജോലി, അവർക്ക് കൂടുതൽ പണം സ്വരൂപിക്കണം, അങ്ങനെ ബാങ്കിൽ കുറെ ഡെപ്പോസിറ്റ് ചെയ്യുന്നു, അങ്ങനെ അങ്ങനെ നമ്മള് ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിച്ച് പ്ലാൻ ചെയ്യുക. എന്തിനാണ്? സന്തോഷമായിട്ട് ജീവിക്കാനായിട്ട്. പക്ഷെ ഈ പ്ലാനുകളെല്ലാം ഒരു സമയം കഴിയുമ്പം എല്ലാം എന്താണ്? ഭഗവാൻ ഒന്ന് ശ്വാസം എടുത്താൽ മതി, എല്ലാം ദേ പോയി, എല്ലാം നശിക്കും. അപ്പൊ എല്ലാം സൃഷ്ടിക്കുന്നതും എല്ലാത്തിനെയും ഉന്മൂലനം ചെയ്യുന്നതും എല്ലാം ഭഗവാനാണ്. ഓരോ സമയം അനുസരിച്ച് ഇതെല്ലാം വീണ്ടും സൃഷ്ടിക്കുകയും ഇതിനെല്ലാം ഉന്മൂലനം ചെയ്യുന്നതും ഇതെല്ലാം ഞാൻ തന്നെയാണ്. വീണ്ടും വീണ്ടും, ഒരു വട്ടമല്ല, വീണ്ടും വീണ്ടും. എത്ര ചാൻസ് ആണ് നമുക്ക് തരുന്നത്? എത്ര ചാൻസ്! 84 ലക്ഷം ജീവജാലങ്ങളിൽ വളരെ അപൂർവമായി കിട്ടുന്ന മനുഷ്യജന്മം. ആ മനുഷ്യജന്മം കിട്ടിയിട്ടും അത് പ്രയോജനപ്പെടുത്തുന്നില്ല. വീണ്ടും താഴത്തെ ജന്മങ്ങളിലോട്ട് പോകുന്നു. വീണ്ടും എത്ര ബ്രഹ്മാവുകളുടെ ഉണ്ടായിട്ടും നമ്മളത് പഠിക്കുന്നില്ല. എല്ലാരും മറന്ന് ജീവിക്കുകയാണ്. അപ്പോ എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണ്. ഭഗവാനുമായിട്ട് ഒരു ബന്ധം നമുക്കുണ്ട്. എന്നാൽ മായയുടെ ബന്ധനത്തിൽ പെട്ടതുകൊണ്ട് നമ്മൾ അതെല്ലാം മറന്നു. ഇനി ഇതൊക്കെ മനസ്സിലാകണമെങ്കിൽ എന്ത് ചെയ്യണം? ഇത് നമ്മൾ ശാസ്ത്രങ്ങളിൽ കൂടെ മനസ്സിലാക്കണം. ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് ബദ്ധാത്മാക്കൾക്ക് എങ്ങനെ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് നമുക്ക് തിരിച്ച് ഭഗവാന്റെ ധാമത്ത് പോകാം എന്നുള്ളത് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണം. ഇപ്പൊ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത് ഇതെല്ലാം എന്റെ നിയന്ത്രണത്തിലാണ്. ഈ സൃഷ്ടിച്ച ഭൗതിക ലോകവും എല്ലാം എന്റെ നിയന്ത്രണത്തിലാണ്. ഈ പ്രകൃതി കാരണമാണ് എല്ലാ സൃഷ്ടി വീണ്ടും വീണ്ടും നടക്കുന്നത്. ഭഗവാനാണ് ആ ശക്തി പ്രകൃതിക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ചിലര് ചിന്തിക്കുന്നത് പ്രകൃതിയാണ് ഏറ്റവും വലുത്, ഭഗവാനേക്കാളും വലുത് പ്രകൃതിയാണ്, മായയാണ് ഏറ്റവും വലുത് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഭഗവത്ഗീതയിൽ ഭഗവാൻ എന്താണ് പറയുന്നത്? മയാധ്യക്ഷേന പ്രകൃതിം, എന്റെ നിയന്ത്രണത്തിലാണ് ഈ പ്രകൃതിയെല്ലാം. അങ്ങനെയാണ് ഈ പ്രകൃതി വീണ്ടും വീണ്ടും ഓരോന്ന് സൃഷ്ടിക്കുന്നത്. അപ്പൊ ശരിക്കും നമുക്ക് ഈ ശാരീരികമായിട്ടുള്ള പേരും രൂപവും ഒന്നുമില്ല. നമ്മളെല്ലാം നിത്യമായിട്ട് ഭഗവാന്റെ ദാസന്മാരാണ്. എന്നാൽ നമുക്ക് ആസ്വദിക്കാൻ വേണ്ടിയാണ് നമുക്ക് ഇങ്ങനെ ഒരു ശരീരവും പേരും ഒക്കെ ഭഗവാൻ തന്നത്, അല്ലെ? അതൊന്നും ഭഗവാന്റെ കാരുണ്യമാണ്. കാരണം ഞാൻ ആഗ്രഹിച്ചു, ഒരു കൊച്ചുകുട്ടി അച്ഛന്റെ അടുത്ത് നിർബന്ധിക്കുകയാണ്, അച്ഛൻ എനിക്ക് കാർ ഓടിക്കണം എന്ന് നിർബന്ധിക്കുമ്പോ സഹികെട്ട അവസാനം അച്ഛൻ എന്ത് ചെയ്യും? ഒരു കളിപ്പാട്ട കാർ വാങ്ങിച്ചു കൊടുക്കും. എന്നാൽ ആ കാറിന് ഒരു ലിമിറ്റേഷൻ ഉണ്ടല്ലേ, അതിനെ റോഡിൽ ഓടിക്കാൻ പറ്റില്ല, അതിന് എഞ്ചിനും പെട്രോളും അങ്ങനെ ഇല്ല, ചുമ്മാ കളിച്ച് നടക്കാം. അതുപോലെ നമ്മൾ ഇപ്പൊ കളിച്ച് നടക്കുകയാണ് ഈ ഒരു ശരീരത്തിൽ. ശരിക്കും ഉള്ളത് ഭഗവാന്റെ അടുത്ത് ഉള്ള അതാണ് നമ്മളുടെ വീട്. നമ്മുടെ നിർബന്ധ പ്രകാരം ഭഗവാൻ ആ ഒരു കാരുണ്യം കാണിച്ചതാണ്, ഇങ്ങനെ ഒരു പേരും ശരീരവും ഒക്കെ തന്നു. പക്ഷെ ഭഗവാൻ നമ്മളെക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ട്. ഭഗവാൻ എന്ന് നമ്മൾ തിരിച്ചു വരും. അത് തിരിച്ചു വരാനായിട്ട് നമുക്ക് ഭഗവാൻ എന്ത് തന്നു? ഈ ശാസ്ത്രങ്ങൾ തന്നു. ഈ ശാസ്ത്രങ്ങൾ തന്നിട്ടും നമ്മൾ എന്താ ചെയ്യുന്നത്? അതൊന്നും തിരിഞ്ഞുപോലും നോക്കണില്ല, അല്ലെ? നമുക്ക് തന്നെ എക്സ്പീരിയൻസ്, നമ്മളെല്ലാം അറ്റ്ലീസ്റ്റ് ഇത് മനസ്സിലാക്കി ഇത് കേൾക്കാനും നാമം ജപിക്കാനും ഒക്കെ തുടങ്ങി. പക്ഷെ നമ്മൾ ഒരുപാട് പേരെടുത്ത് പറഞ്ഞു നോക്കിയിട്ടുണ്ട്,
ഇതല്ല ജീവിതം, നമ്മൾ നാമം ജപിക്കണം, ഭഗവത്ഗീത വായിക്കണം, നമ്മുടെ ഈ മാംഗ്ലൂര് എല്ലാം ലെവൽ 1 ക്ലാസ് ഉണ്ട്, അതിന്റെ ലിങ്ക് എല്ലാം നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്, അത് അറ്റൻഡ് ചെയ്യണം. പക്ഷെ എത്ര പേരാണ് അതിലോട്ട് വരുന്നത്? എല്ലാരും ഒരു മതിമറന്ന് ജീവിക്കുകയാണ് ഈ ക്ഷണികമായിട്ടുള്ള ലോകത്ത്. സത്യത്തെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എല്ലാരും അത് മിസ്യൂസ് ചെയ്യുകയാണ്, അവർക്ക് കിട്ടുന്ന ഈ ചെറിയ സ്വാതന്ത്ര്യത്തെ. ഈ സ്വാതന്ത്ര്യം ഭഗവാൻ തന്നത് അതിനെ ദുരുപയോഗം ചെയ്യുകയാണ് അവരുടെ സ്വന്തം ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി എന്ന് മനസ്സിലാക്കുന്നില്ല. എത്ര ദുഃഖങ്ങൾ വന്നാലും വീണ്ടും വീണ്ടും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. പ്രഹ്ലാദ് മഹാരാജാവ് പറയുന്നുണ്ട്, ചർവിതാനാം, ചവച്ചത് തന്നെ വീണ്ടും ചവച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ ചെയ്യുന്നത്. എത്ര ജന്മങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തതാണ്, വീണ്ടും വീണ്ടും അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ ഒരു മറവി ഭഗവാൻ വീണ്ടും തരികയാണ് അല്ലെ. മറവി തന്നത് എന്തിനാണ്? അതും ഭഗവാന്റെ കാരുണ്യമാണ്. എന്താ മത്ത സ്മൃതി ജ്ഞാനം അപോഹനം നമുക്ക് മറവി തരുന്നതും ഓർമ്മ തരുന്നതും എല്ലാം ഭഗവാനാണ്. എനിക്ക് വീണ്ടും ആസ്വദിക്കണം എന്നുള്ള ആഗ്രഹം ഉള്ളത് കൊണ്ട് ഭഗവാൻ മറവി തന്നു. കഴിഞ്ഞ ജന്മം ഒന്നും നമുക്ക് ഓർമ്മയില്ല, വീണ്ടും നമ്മൾ ചെയ്ത കാര്യം ചെയ്യുകയാണ്, എല്ലാം പുതിയതായിട്ട് ചെയ്യുന്നതായിട്ട് തോന്നും. അപ്പൊ ഇതെല്ലാം മായാശക്തി കൊണ്ടാണ് നമ്മൾ മറക്കുന്നത്, ഭഗവാനെ തന്നെ മറന്ന് ജീവിക്കുന്നത്. അപ്പൊ അതാണ് ഈ ഒരു ഭൗതിക ലോകത്തുള്ള ബദ്ധാത്മാക്കളുടെ പ്രശ്നം ഇതാണ്. എന്നാൽ അവർക്ക് ചാൻസ് ഉണ്ട്. എങ്ങനെ അവർക്ക് തിരിച്ചു പോകാം? ഭഗവാൻ എന്ത് തന്നിട്ടുണ്ട് ഈ ലോകത്ത്? നമുക്ക് ഈ ശരീരവും പേരും മാത്രമല്ല, നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് എന്താണ് തന്നിട്ടുള്ളത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം. ഹരേ കൃഷ്ണ. മഹാമന്ത്രം തന്നിട്ടുണ്ട്. ഈ മന്ത്രം എവിടെ നിന്നാ നമുക്ക് മനസ്സിലായത്? അത് ശാസ്ത്രത്തിൽ കൂടി. അതാണ് ഇവിടെ ശാസ്ത്രകൃത് എന്ന് പറയുന്നുണ്ട്. ശാസ്ത്രകൃത് എന്ന് പറഞ്ഞാൽ ഈ ശാസ്ത്രങ്ങളെയെല്ലാം സൃഷ്ടിച്ചത് അത് ഭഗവാനാണ്. അപ്പൊ നമ്മളെ വെറുതെ ഇവിടെ വിട്ടതല്ല, ശാസ്ത്രങ്ങളും കൂടെ തന്നിട്ടുണ്ട്. അത് മനസ്സിലാക്കി തിരിച്ചു വരാനുള്ള അവസരവും ഉണ്ട് നമുക്ക്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിന്റെ ഭാവാർത്ഥം ഒന്ന് വായിക്കാമോ? വേറെ ആരും വായിക്കുന്നില്ലെങ്കിൽ ഞാൻ വായിക്കാം മാതാജി. ഞാൻ വായിക്കട്ടെ മാതാജി? ശാന്തി മാതാജി വായിച്ചു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം. ജീവസത്തകൾ ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളാകുന്നു. നിത്യമുക്തരെന്നും നിത്യബദ്ധരെന്നും 2 വിധത്തിൽ അവയെ തരംതിരിച്ചിരിക്കുന്നു. നിത്യമുക്തർ ശാശ്വത മുക്താത്മാക്കളാകുന്നു. ആവിഷ്കൃതമായ ലൗകിക സൃഷ്ടിക്ക് അതീതമായ ഭഗവാന്റെ ശാശ്വത ധാമത്തിൽ ഭഗവാനുമായുള്ള അതീന്ദ്രിയ പ്രേമയുത സേവനത്തിന്റെ അന്യോന്യ വിനിമയത്തിൽ അവർ ശാശ്വതമായി വ്യാപൃതരായിരിക്കുന്നു. അതേസമയം നിത്യബദ്ധാത്മാക്കൾ പരമപിതാവിനോടുള്ള അവിനീതമായ പെരുമാറ്റത്തെ സംശുദ്ധമാക്കാനായി അദ്ദേഹത്തിന്റെ തന്നെ ബഹിരംഗ ശക്തിയായ മായയെ ചുമതലപ്പെടുത്തുന്നു. നിത്യബദ്ധ ആത്മാക്കൾ ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളാണ് തങ്ങളെന്ന അവരുടെ ഭഗവാനുമായുള്ള ബന്ധത്തെ ആത്യന്തികമായി വിസ്മരിക്കുന്ന അവസ്ഥയിലാവുന്നു. ദ്രവ്യത്തിന്റെ ഉൽപ്പന്നങ്ങൾ എന്ന പോലെ മായാശക്തിയാൽ അവർ വിഹ്വലരായി തീരുന്നു. അപ്രകാരം ഭൗതിക ലോകത്തിൽ സന്തോഷവാന്മാരായിരിക്കുവാനായി പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിൽ ഉത്സുകരായിരിക്കുന്ന അവർ സോല്ലാസം മുന്നോട്ടു പോകുന്നു. എന്നാൽ ഭഗവതേശ്ച ഹേതുവാകയാൽ പദ്ധതി ആസൂത്രകനും പദ്ധതികൾക്കും മുകളിൽ പ്രസ്താവിച്ച പോലെ നിശ്ചിത കാലാന്ത്യത്തിൽ നാശം സംഭവിക്കുന്നു. ഈ വസ്തുതയെ സംബന്ധിച്ച് ഭഗവത്ഗീതയിൽ ഇപ്രകാരം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഹേ കുന്തിസുത, ഓരോ കൽപ്പാന്ത കാലത്തിലും ഈ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഞാൻ അവയെ വീണ്ടും എന്റെ ബഹിരംഗ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഭഗവത്ഗീത 9.7. ഭൂയ എന്ന പദം വീണ്ടും വീണ്ടും എന്നതിനെ സൂചിപ്പിക്കുന്നു. അതായത് സൃഷ്ടിസ്ഥിതി സംഹാര പ്രക്രിയകൾ നിരന്തരം സംഭവിക്കുന്നത് ഭഗവാന്റെ ബഹിരംഗ ശക്തിയാലാണ്. സർവ്വതിന്റെയും മൂലഹേതു അദ്ദേഹമാകുന്നു. എന്നാൽ വ്യവസ്ഥാപിതമായി ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളായ ജീവസത്തകൾക്ക് ഭഗവാനുമായുള്ള മധുര ബന്ധ സ്മരണകൾ
വിസ്മൃതാവസ്ഥയിലായ അവസ്ഥയിൽ ബഹിരംഗ ശക്തിയായ മായയുടെ മുഷ്ടിബന്ധനത്തിൽ നിന്നും സ്വതന്ത്രമാകാനുള്ള ഒരവസരം വീണ്ടും നൽകപ്പെട്ടിരിക്കുന്നു. ജീവാത്മാക്കളുടെ അവബോധത്തെ പുനരുദ്ധരിക്കാനായി ഭഗവാനാൽ ആവിഷ്കരിക്കപ്പെട്ട ധർമ്മശാസ്ത്രങ്ങളും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ആകയാൽ ഭൗതിക ലോകത്തിന്റെയും ഭൗതിക ശരീരത്തിന്റെയും സൃഷ്ടി സംഹാരങ്ങളുടെയും പുനരാവർത്തനത്തിൽ നിന്നും മുക്തരാകുവാൻ ബദ്ധാത്മാക്കൾക്കുള്ള മാർഗനിർദ്ദേശങ്ങളാണ് വേദസാഹിത്യങ്ങൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഇതിന്റെ ബാക്കി ഒന്ന് വായിക്കാമോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചു. ഹരേ കൃഷ്ണ. ഭഗവത്ഗീതയിൽ ഭഗവാൻ ഇപ്രകാരം അരുളി ചെയ്യുന്നു: ഈ സൃഷ്ടപ്രപഞ്ചവും ഭൗതിക ശക്തിയും എന്റെ നിയന്ത്രണത്തിന് കീഴിലാണ്. പ്രകൃതിയുടെ സ്വാധീനത്തിൻ കീഴിൽ അവ താനെ വീണ്ടും വീണ്ടും സൃഷ്ടിക്കപ്പെടുന്നു. എന്റെ ബഹിരംഗ ശക്തിയാലാണ് ഞാനിത് സാധ്യമാക്കി തീർക്കുന്നത്. യഥാർത്ഥത്തിൽ ആത്മീയ സ്ഫുലിംഗങ്ങളായ ജീവസത്തകൾക്ക് ഭൗതിക നാമങ്ങളോ രൂപങ്ങളോ ഇല്ല. എന്നാൽ ഭൗതിക നാമ രൂപങ്ങളുള്ള ഭൗതിക പ്രകൃതിയെ അടക്കി ഭരിക്കുവാനുള്ള അവരുടെ അഭിലാഷത്തെ പൂർത്തീകരിക്കാനായി അവിധമുള്ള മിഥ്യാസുഖ ആസ്വാദനത്തിനുള്ള ഒരവസരം അവർക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതേസമയം യഥാർത്ഥ നില എന്തെന്ന് മനസ്സിലാക്കാനുള്ള ഒരവസരം കൂടി വെളിപ്പെടുത്തപ്പെട്ട ധർമ്മശാസ്ത്രങ്ങളിലൂടെ അവർക്ക് നൽകപ്പെട്ടിരിക്കുന്നു. വിഡ്ഢികളും വിസ്മരണശീലരുമായ ജീവസത്തകൾ മിഥ്യാനാമങ്ങളിലും മിഥ്യാരൂപങ്ങളിലും സദാ വ്യാപൃതരായിരിക്കുന്നു. അവണ്ണമുള്ള മിഥ്യാനാമരൂപങ്ങളുടെ മൂർധന്യാവസ്ഥയിലാണ് ആധുനിക കാല ദേശീയവാദം. മനുഷ്യർ മിഥ്യാനാമ രൂപങ്ങളുടെ പിന്നാലെ ഭ്രാന്തമായി പായുന്നു. നിശ്ചിത വ്യവസ്ഥകൾക്ക് വിധേയമായി കരസ്ഥമാക്കിയ ശരീരരൂപത്തെയും നാമത്തെയും അവർ യാഥാർത്ഥ്യമെന്ന് കരുതുന്നു. ഇത് ബദ്ധാത്മാവിനെ വ്യാമോഹിതനാക്കി നിരവധി വാദങ്ങളുടെ പേരിൽ ഊർജത്തെ ദുർവിനിയോഗം ചെയ്യിക്കുന്നു. എന്നിരുന്നാലും ശാസ്ത്രങ്ങൾ യഥാർത്ഥ നിലയെ മനസ്സിലാക്കുവാനുള്ള സൂചന നൽകുന്നു. എങ്കിലും വ്യത്യസ്ത സ്ഥലകാലങ്ങൾക്ക് അനുയോജ്യമാം വിധം ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ട ശാസ്ത്രങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊള്ളാൻ മനുഷ്യർ വൈമനസ്യം കാണിക്കുന്നു. ദൃഷ്ടാന്തമായി ഭഗവത്ഗീത ഓരോ മനുഷ്യനും മാർഗദർശിയാകുന്നു. എന്നാൽ ഭൗതിക ശക്തിയുടെ മയക്കത്താൽ ഭഗവത്ഗീത നിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ ജനങ്ങൾ ശ്രദ്ധ ചെലുത്തുന്നില്ല. ഭഗവത്ഗീത തത്വങ്ങൾ പൂർണ്ണമായും ഉൾക്കൊണ്ട് ഒരാൾക്കുള്ള ജ്ഞാനത്തിന്റെ ബിരുദാനന്തര പഠനമാണ് ശ്രീമദ് ഭാഗവതം. നിർഭാഗ്യവശാൽ ജനങ്ങൾക്ക് അവയോട് ഏതൊരു അഭിരുചിയുമില്ല. ആകയാൽ അവർ ജനിമൃതി പുനരാവർത്തിക്കായി മായയുടെ പിടിയിൽ അകപ്പെട്ടിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ആർക്കും ഇത് ശാസ്ത്രങ്ങൾ പഠിക്കാനോ വായിക്കാനോ ഒരു അഭിരുചിയുമില്ല. എല്ലാരും ഈ ജനമൃതിയിലെ പിടിയിൽപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ശാസ്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം. ചില ആൾക്കാർ നന്നായിട്ട് ശാസ്ത്രം വേദങ്ങളൊക്കെ വായിക്കും. ഋഗ്വേദ, യജുർവേദ, അഥർവവേദ ഇതൊക്കെ വായിക്കും. പക്ഷെ അവർക്ക് ജനിമൃതിയിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കണമെന്നില്ല. കാരണം എന്താണ്? അവര് വായിക്കുന്ന വേദങ്ങൾ എങ്ങനെ കൂടുതൽ ഇന്ദ്രിയ സംതൃപ്തി നേടാം ആ കാര്യങ്ങളും നമ്മുടെ വേദങ്ങളിൽ പറയുന്നുണ്ട്. അതല്ലേ നമ്മുടെ വ്യാസദേവൻ വേദങ്ങളെല്ലാം എഴുതിയിട്ടും പുരാണങ്ങളും ഉപനിഷത്തുകളും എല്ലാം എഴുതിയിട്ടും അദ്ദേഹത്തിന് തൃപ്തി കിട്ടിയില്ല. എന്തുകൊണ്ടാണ്? ആ എഴുതിയേക്കുന്നതെല്ലാം കൂടുതൽ ബദ്ധാത്മാക്കളെ ആക്കുന്നതാണ്. ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള കാര്യങ്ങളാണ് അതിൽ കൂടുതലും മനസ്സിലാക്കത്തുള്ളൂ. മുക്തി നേടാനുള്ള ഭഗവാനെ കുറിച്ചുള്ള ലീലകളൊന്നും അധികം എഴുതിയിട്ടില്ല. അപ്പൊ വേദങ്ങൾ തന്നെ രണ്ട് രീതിയിൽ യൂസ് ചെയ്യാം. ഒന്നെങ്കിൽ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി യൂസ് ചെയ്യാം, അത് അല്ലെങ്കിൽ നമുക്ക് വേദങ്ങളിൽ കൂടി ശാസ്ത്രങ്ങളിൽ കൂടി തിരിച്ച് നമ്മളുടെ സ്വരൂപം എന്താണെന്ന് മനസ്സിലാക്കി ഭഗവത് സേവകരായിട്ട് തിരിച്ചു പോകാനും സാധിക്കും. അപ്പോ വേദങ്ങൾ ഇന്ദ്രിയ സംതൃപ്തി ആഗ്രഹിക്കുന്നവർ ആ കാര്യങ്ങളായിരിക്കും വേദങ്ങളിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതായത് നമുക്ക് സ്വർഗത്ത് പോകാനായിട്ട് എന്തൊക്കെ യജ്ഞങ്ങൾ ചെയ്യണം,
നല്ല ഭാര്യയെ കിട്ടാൻ, നല്ല ഭർത്താവിനെ കിട്ടാൻ, പഠിപ്പ് കൂട്ടാൻ, നല്ല വിദ്യാഭ്യാസം കിട്ടാൻ, ജോലി കിട്ടാൻ, ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി കുറെ യജ്ഞങ്ങളും ഒക്കെ വേദങ്ങളിൽ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആഗ്രഹിക്കുന്നവർ വേദങ്ങളിലെ ആ കാര്യങ്ങൾ മാത്രം ഫോളോ ചെയ്യും. തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോകുന്ന കാര്യങ്ങൾ അവർ നോക്കില്ല, അവർക്ക് അതിൽ താല്പര്യമില്ല. എന്നാൽ വളരെ ഭാഗ്യമുള്ള ആൾക്കാർക്ക് മാത്രമേ ശ്രീമദ് ഭാഗവതവും ഭഗവത്ഗീതയും യഥാർത്ഥത്തിൽ എന്താണോ പറഞ്ഞത് അത് അതുപോലെ മനസ്സിലാക്കാനെങ്കിൽ അത് ഭഗവാന്റെ കാരുണ്യം, ഭഗവാന്റെ ഭക്തന്മാരായിട്ടുള്ള ആചാര്യന്മാരുടെ കാരുണ്യം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ വേദങ്ങളുടെ എല്ലാം സത്തയാണ് ഈ സ്ത്രീകൾ, ഹസ്തിനാപുരത്തിലെ സ്ത്രീകൾ ഈ 2 ശ്ലോകങ്ങളിലായിട്ട് നമുക്ക് മനസ്സിലാക്കി തന്നത്. ആരാണ് ഭഗവാനെന്നും ഓരോ ജീവാത്മാക്കളും ഭഗവാന്റെ ആരാണ്, അവിഭാജ്യ ഘടകങ്ങൾ അല്ലെ, പാർട്ട് ആൻഡ് പാർസൽ എന്ന് പറയും ഇംഗ്ലീഷില്. എല്ലാരും ഭഗവാന്റെ അംശമാണെന്നും അവർക്ക് ഓരോ നാമവും രൂപവും ഒക്കെ ഭഗവാൻ പ്രകൃതിയിലൂടെ നൽകുന്നുവെന്നും എല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കി ഹസ്തിനാപുരത്തിലെ സ്ത്രീകൾ നമുക്ക് ഈ പ്രാർത്ഥനകളോടെ നമുക്ക് മനസ്സിലാക്കി തരികയാണ്. ഇതെല്ലാം ഭഗവാന് ഒന്ന് തിരിച്ച് ദ്വാരകയിലോട്ട് പോകാൻ നേരം ഭഗവാനെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. ഒരു ശ്ലോകം കൂടെ നോക്കിയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ബാക്കി ശ്ലോകം കാണാം. മാതാജി, ഒരു സംശയം. മാതാജി, അനേക ഇസങ്ങളുടെ പേരിൽ ബദ്ധാത്മാക്കൾ ശക്തിയെ ദുർവിനിയോഗം ചെയ്ത് സംഭ്രാന്തരാകുകയും ചെയ്യുന്നു. അതെന്താ ഇസങ്ങൾ എന്ന് പറഞ്ഞ? അതിപ്പോ കമ്മ്യൂണിസം, നാഷണലിസം എന്നൊക്കെ പറഞ്ഞ അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ചിലര് രാജ്യത്തിന് വേണ്ടിന്നും പറഞ്ഞ് കുറെ കാര്യങ്ങൾ ചെയ്യും. പിന്നെ ചിലര് പാർട്ടി കമ്മ്യൂണിസം ആണ് വലുതെന്നും പറഞ്ഞ് അങ്ങനെ ചെയ്യും. അത് അവരെല്ലാം ഈ അവരുടെ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യുകയാണ്, അവരുടെ ശക്തിയെല്ലാം. ശരിക്കും ഈ ഇസമൊക്കെ അതും ഒരു സ്വാർത്ഥതയാണ്. സ്വന്തം ഇന്ദ്രിയ സംതൃപ്തി അല്ലെങ്കിലും ഇതെല്ലാം എന്റെ ആണ്, ഒന്നും നമ്മുടെ അല്ല, എല്ലാം ഭഗവാന്റെ ആണ്. നമ്മളെല്ലാരും ചെയ്യേണ്ടത് ഭഗവാനുമായിട്ടുള്ള ബന്ധം തിരിച്ച് മനസ്സിലാക്കി പോകേണ്ടതാണ്. അത് മറന്നിട്ടാണ് ഇവർ ഈ ഓരോ ഇസത്തിന്റെ പുറകെ പോകുന്നത്. നാഷണലിസം, കമ്മ്യൂണിസം, അതാണ് ഉദ്ദേശിക്കുന്നത്. ശരി. ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ. അപ്പൊ ഈ ഒരു ശ്ലോകം കൂടി നോക്കാം. തവാ അയം യത് പദമത്ര സൂരയോ ജിതേന്ദ്രിയാ നിർജിതമാദരിശ്വന പശ്യന്തി ഭക്ത്യുൽകലിതാമലാത്മന അന്വേഷ സത്വം പരിമാഷ്ടുമർഹതി. സവായം യത് പദമത്ര സൂരയോ ജിതേന്ദ്രിയാ നിർജിതമാദരിശ്വന പശ്യന്തി ഭക്ത്യുൽകലിതാമലാത്മന നന്വേഷ സത്വം പരിമാഷ്ടുമർഹതി. കർക്കശമായ ഭക്തിയുത സേവനത്താലും പൂർണമായ ഇന്ദ്രിയ സംയമനത്താലും ഭൗതിക ജീവിതാവബോധത്തെ പൂർണമായും പരിശുദ്ധമാക്കിയ മഹത് ഭക്തർക്ക് അനുഭവവേദ്യമായ പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയ രൂപം തന്നെയാണ് ഇവിടെയും വിവക്ഷിക്കപ്പെടുന്നത്. അസ്തിത്വത്തെ പവിത്രീകരിക്കാനുള്ള ഏക മാർഗവും അതുതന്നെയാണ്. ഹരിബോൾ. അപ്പൊ ഇവിടെ എന്താണ് ഹസ്തിനാപുരത്തിലെ സ്ത്രീകൾ പറയുന്നത്? നമ്മളുടെ അസ്തിത്വം എന്താണെന്ന് മനസ്സിലാക്കാൻ നമ്മൾ ശുദ്ധീകരിക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. എന്താണത്? നമുക്ക് തിരിച്ച് ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? എന്താണ്? ഭക്തിയുത സേവനത്തിൽ ഭക്തിയുത സേവനം. ഭക്തിയാമാം അഭിജാനാതി, എന്നെ ഭക്തി കൊണ്ട് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ എന്ന് ഭഗവാൻ പറയുന്നുണ്ടല്ലേ. അപ്പൊ ഭക്തിയുത സേവനം അത് മാത്രമേ ഉള്ളൂ ഒരു വഴി. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കാൻ നമുക്ക് ശുദ്ധീകരിക്കാനായിട്ടുള്ള ഒരേ ഒരു പോംവഴി അത് ഭക്തിയുത സേവനമാണ്. ഭക്തിയുതം സേവനം, ചുമ്മാ ഇരിക്കുകയല്ല, സേവനം ചെയ്യണം. 9 തരത്തിലുള്ള ഭക്തിയുത സേവനമുണ്ട്. ഏതൊക്കെയാണ്? പറഞ്ഞോളൂ. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, ആത്മനിവേദനം, സാഖ്യം, ആത്മനിവേദനം. ഹരിബോൾ. അപ്പൊ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് ആദ്യം പറയുന്ന ശ്രവണം, പിന്നെ കീർത്തനം, വിഷ്ണു സ്മരണം. അപ്പൊ ഈ ഭക്തിയുത സേവനം നമ്മൾ നാമം ജപിക്കുമ്പോൾ നമ്മൾ അത് കേൾക്കും. പിന്നെ ശ്രീമദ് ഭാഗവതം കേൾക്കുക, ശ്രവിക്കുന്നു.
ഭഗവാനെ സ്മരിക്കുക, ഭഗവാന്റെ ആരാധന ചെയ്യുക, അങ്ങനെ ഇതെല്ലാം ഭക്തിയുത സേവനമാണ്. അങ്ങനെ കർക്കശമായ ഭക്തിയുത സേവനത്താലും പൂർണ്ണമായി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് സംയമനത്താലും ഭൗതിക ജീവിതാബോധത്തെ പൂർണ്ണമായും പരിശുദ്ധമാക്കിയ മഹത് ഭക്തർക്ക് അവർക്ക് മാത്രമേ അനുഭവിക്കാനും മനസ്സിലാക്കാനും സാധിക്കൂ ഭഗവാന്റെ ആ അതീന്ദ്രിയ രൂപം. ആ രൂപമാണ് നമ്മൾ ഇവിടെ കാണുന്നത്. അപ്പൊ ആ രൂപത്തെ, ആ ഭക്തി കൊണ്ട് മാത്രം മനസ്സിലാക്കാൻ പറ്റുന്ന ആ രൂപത്തെ സ്ത്രീകൾ അവിടെ കാണുകയാണ്. അതേ ഭഗവാനാണ് നമ്മളുടെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പം അസ്തിത്വത്തെ, എല്ലാ ജീവാത്മാക്കൾക്കും സ്വന്തം അസ്തിത്വം മനസ്സിലാക്കണമെങ്കിലുള്ള ഏക മാർഗം എന്താണ്? ശുദ്ധീകരിക്കാൻ ഭക്തിയുത സേവനം മാത്രമാണ്. അപ്പോ ഇതാണ് ഭക്തന്മാർക്ക് മാത്രമേ നമ്മുടെ മനസ്സിൽ അടിഞ്ഞുകൂടി ജന്മജന്മാന്തരങ്ങളായിട്ട് അടിഞ്ഞുകൂടിയ ഈ അഴുക്കിനെ, കാമക്രോധ മോഹ ലോഭം മതമാത്സര്യം എല്ലാം അടിഞ്ഞുകൂടിയ ഈ മനസ്സിനെ ശുദ്ധീകരിക്കാനായിട്ട് അത് ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ സാധിക്കൂ. ഇവിടെ ഭഗവാനെ ജിതേന്ദ്രിയ എന്ന് പറയുന്നുണ്ട്. ജിതേന്ദ്രിയ നിർജിത മാതരീശ്വന. ജിതേന്ദ്രിയ എന്ന് പറഞ്ഞാൽ എല്ലാ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവൻ. ഇന്ദ്രിയങ്ങളെ എല്ലാം പൂർണ്ണമായി നിയന്ത്രിക്കുന്നവനാണ് ജിതേന്ദ്രിയൻ. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ, നമ്മുടെ ശരീരത്തിന്റെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് ഇന്ദ്രിയങ്ങൾ. അപ്പൊ ഇന്ദ്രിയങ്ങളെ നമുക്ക് ഒന്നും ചെയ്യാതിരുത്താൻ പറ്റുമോ? ഒരു മുറിയിൽ അടച്ചിരുന്ന് ഞാൻ ഒന്നും കാണില്ല, ഒന്നും കേൾക്കില്ല, ഞാൻ ഒന്നും കഴിക്കില്ല എന്നും പറഞ്ഞ് നമുക്ക് ഇരിക്കാൻ പറ്റുമോ? അങ്ങനെ സാധിക്കുമോ? ഇന്ദ്രിയങ്ങളെ ഒന്നും പ്രയോജനപ്പെടുത്താതെ ഒന്നും കാരണം ഞാൻ എന്തെങ്കിലും കണ്ടാൽ അത് ഭൗതികമായി പോകും, ഞാൻ ബദ്ധരായിപ്പോ. ഞാൻ കേട്ടാൽ ഈ ചുറ്റുമുള്ള കാര്യങ്ങളായിരിക്കും എന്റെ ചെവിയിൽ കൂടി കേൾക്കുന്നത്. അതുകൊണ്ട് ഞാൻ ചെവി അടച്ച് പൂട്ടിയിരിക്കുകയാണ്, എനിക്കൊന്നും കേൾക്കണ്ട. ഞാൻ ഒന്നും കഴിക്കണില്ല, ഞാൻ നാവ് കൊണ്ട് കൂടുതൽ കഴിക്കുമ്പോൾ ഞാൻ കൂടുതൽ രുചികരമായിട്ടുള്ളത് കഴിക്കും, ഞാൻ ബദ്ധരായി പോവും എന്ന് പറഞ്ഞ് ഒന്നും കഴിക്കാതെയും കേൾക്കാതെയും കാണാതെയും ഒക്കെ ഇരിക്കാൻ പറ്റുമോ? ഹരേ കൃഷ്ണ. സാധിക്കില്ല. അത് ഒട്ടും പ്രാക്ടിക്കൽ അല്ല. അങ്ങനെ ആർട്ടിഫിഷ്യൽ ആയിട്ട് ചെയ്യുന്ന ഒരു തരം ആൾക്കാരുണ്ട്, അഷ്ടാംഗ യോഗ ചെയ്യുന്ന ആൾക്കാർ. അവരെല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കും. അവര് കാട്ടിൽ പോയിട്ട് അഷ്ടാംഗ യോഗം ചെയ്യും, വലിയ യോഗി. അതിന് ഉദാഹരണമാണ് വിശ്വാമിത്ര മുനി. വിശ്വാമിത്ര മുനി അഷ്ടാംഗ യോഗയിലൂടെയാണ് അദ്ദേഹം എത്ര വർഷം, 60,000 വർഷം തപസ് ചെയ്ത് ഒന്നും കഴിക്കാതെയും ഒന്നും കേൾക്കാതെ ഇന്ദ്രിയങ്ങളെ എല്ലാം നിയന്ത്രിച്ച് തപസ് ചെയ്തു. അപ്പൊ അതൊക്കെ യാന്ത്രികമായി ചെയ്യുന്നത്, ആർട്ടിഫിഷ്യൽ ആയിട്ട് ചെയ്യുന്നതാണ്. എന്നിട്ട് എന്തുണ്ടായി? മേനകയുടെ കാൽച്ചിലമ്പിന്റെ ശബ്ദം കേട്ടപ്പോഴേ ഇത്രയും വർഷം എടുത്ത് തപസ് ചെയ്ത അദ്ദേഹം കണ്ണു തുറന്ന് മേനകയിൽ ആകൃഷ്ടയായി മേനകയുടെ പുറകെ പോയി. അപ്പൊ ഇതെന്താ മനസ്സിലാക്കേണ്ടത്? ഇങ്ങനെ യാന്ത്രികമായിട്ടുള്ള ഇന്ദ്രിയ നിയന്ത്രണം അതൊന്നും ശാശ്വതം, അതൊന്നും അതെല്ലാം നമ്മളെ നമ്മൾ തോറ്റുപോകും. നമുക്ക് അങ്ങനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റില്ല. നമുക്കൊരിക്കലും വിജയിക്കാൻ പറ്റത്തില്ല ഇന്ദ്രിയങ്ങളെ. ഇങ്ങനെ ഒന്നും ചെയ്യാതെ ആർട്ടിഫിഷ്യൽ ആയിട്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് സാധ്യമല്ല. എന്നാൽ ശുദ്ധഭക്തന്മാർ എന്താ ചെയ്യുന്നത്? അവരവരുടെ ഇന്ദ്രിയങ്ങളെ യാന്ത്രികമായിട്ട് നിർത്തുകയല്ല. ഇന്ദ്രിയങ്ങളെയൊക്കെ എന്ത് ചെയ്യും? ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കും. അപ്പൊ അവർക്ക് ഭഗവത് സേവനത്തിൽ നമ്മുടെ കണ്ണുകൊണ്ട് ഭഗവാന്റെ രൂപം, മനോഹരമായിട്ടുള്ള രൂപം കാണും. സവേ മനകൃഷ്ണ പാതാരവിന്ദയോ, മനസ്സ് ഭഗവാന്റെ കാൽപാദങ്ങളിൽ മാത്രം ധ്യാനിക്കും. വാക്കുകൾ ഭഗവാന്റെ ലീലകൾ വർണ്ണിക്കാനും ഭഗവാന്റെ നാമരൂപ ഗുണലീലാദികൾ എല്ലാം വർണ്ണിക്കാൻ ഉപയോഗിക്കുന്നു. ചെവി കൊണ്ട് നമ്മളിപ്പോ എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ ലീലകൾ കേൾക്കാൻ ഉപയോഗിക്കുന്നു. അപ്പൊ ഇവിടെ നമ്മൾ ഇന്ദ്രിയങ്ങളെ ഒന്നും പിടിച്ചു നിർത്തുന്നില്ല, എല്ലാ ഇന്ദ്രിയങ്ങളെയും നമ്മൾ ഉപയോഗിക്കുന്നു. പക്ഷെ അതെങ്ങനെ ഉപയോഗിക്കുന്നു? ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. അപ്പൊ ഇന്ദ്രിയങ്ങളെ യാന്ത്രികമായി നിയന്ത്രിക്കുന്നതിലും നല്ലതെന്താ? ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക. അതാണ് ഭക്തിയുത സേവനം. ഭക്തിയുത സേവനത്തിലൂടെ നമ്മൾ ഇന്ദ്രിയങ്ങളെയൊക്കെ ശുദ്ധീകരിക്കുകയാണ്. നമ്മളിപ്പോ എല്ലാ ഇന്ദ്രിയങ്ങളും ആത്മീയമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അതേ പ്രാക്ടിക്കൽ ആയിട്ടുള്ളൂ. ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ ചുമ്മാതൊന്നും ചെയ്യാതെ ഇരിക്കുകയല്ല, നമ്മൾ എല്ലാ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം, കൈയും കാലും ശരീരവും എല്ലാം, എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിച്ചു. ആരാണ് ഉദാഹരണം?
എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാൻ സേവനത്തിന് ഉപയോഗിച്ച ആ ഭക്തൻ അംബരീഷ് മഹാരാജാവ് അംബരീഷ മഹാരാജാവ്. അംബരീഷ് മഹാരാജാവ്, അദ്ദേഹം എല്ലാ ഇന്ദ്രിയങ്ങളും, കണ്ണും കൈയും കാലും തലയും അദ്ദേഹത്തിന്റെ നാവ്, അദ്ദേഹത്തിന്റെ മൂക്ക് കൊണ്ട് ഭഗവാന്റെ കാൽപാദങ്ങളിൽ സമർപ്പിച്ച പുഷ്പങ്ങളെ മണക്കാനായിട്ട് ഉപയോഗിക്കും. മൂക്കുകൊണ്ട് ആ ഒരു ഉപയോഗമേ ഉള്ളല്ലേ. ഭഗവാന് സേവ ചെയ്യാൻ പറ്റുന്നത് ഭഗവാൻ അർപ്പിച്ച വസ്തുക്കളെ മണപ്പിക്കുക. അങ്ങനെ മൂക്കുകൊണ്ട് നമുക്ക് ഭഗവാനെ സേവിക്കാം. പിന്നെ നാവ് കൊണ്ടോ ഭഗവാന്റെ നാമം ചൊല്ലാം. പിന്നെ ഭഗവാന് സമർപ്പിച്ച പ്രസാദം കഴിക്കാം. അങ്ങനെ നാവ് ഉപയോഗിക്കുക. അല്ലാതെ ഒരു ആർട്ടിഫിഷ്യൽ രീതിയിലും നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അപ്പൊ നമ്മൾ ഇങ്ങനെ നിരന്തരം ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ നമ്മളുടെ ഉള്ളിൽ തന്നെ ഭഗവാൻ എല്ലാം വ്യക്തമാക്കി തരും. ആരാണ് ഭഗവാൻ, നമ്മൾ ആരാണ്, വാസുദേവനെ നമ്മളെ സ്വീകരിക്കാനുള്ള ജ്ഞാനം ഭഗവാൻ തന്നെ നമ്മളുടെ ആ ഭക്തി കണ്ട്, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമ്മളുടെ ഉള്ളിൽ ആ ഒരു ജ്ഞാനം തരും. അതാണ് ദദാമി ബുദ്ധിയോഗം തം. നമ്മളെ ഭഗവത്ഗീത ചതുശ്ലോകി ഭഗവത്ഗീതയിൽ പറയുന്ന 10.10 തേഷാം സതതയുക്തായാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേനമാം ഉപയാന്തിതേ. എന്നിൽ വന്നെത്താനുള്ള ബുദ്ധി, ഞാൻ ആരാണോ നിരന്തരം എന്നെ തേഷാം സതതയുക്താനാം ഭജതാം പ്രിയ, എന്നെ പ്രീതിയോടുകൂടി ഭജിച്ചുകൊണ്ടിരിക്കുന്നത്, അവനെ എന്നെ നേടാനുള്ള ബുദ്ധി ഞാൻ കൊടുക്കും. അപ്പൊ ഈ സ്ത്രീകൾ ശരിക്കും എന്താണ്, അവർക്ക് ഈ ജ്ഞാനം എങ്ങനെയാണ് കിട്ടുന്നത്? അവർ നിരന്തരം ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് സമയം ഭഗവാന്റെ കാര്യങ്ങൾ സംസാരിക്കുക, അവരുടെ ഇന്ദ്രിയങ്ങളെല്ലാം ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കുകയാണ്. അങ്ങനെ ഭഗവത് സേവനത്തിൽ കൂടുതൽ ഉപയോഗിക്കുമ്പോൾ ഭഗവാനെ കുറിച്ചുള്ള ഈ അതീന്ദ്രിയ ജ്ഞാനം നമ്മളുടെ ഉള്ളിൽ സ്വാഭാവികമായിട്ട് വ്യക്തമാകും. അതാണ് ഭക്തന്മാരുടെ ഉള്ളിൽ ഭഗവാൻ ആരാണെന്നുള്ള ജ്ഞാനം തന്നെ വരും. കാരണം നിരന്തരം ഭഗവാനെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 24 മണിക്കൂറും ഏത് സമയവും ഭഗവാനെ ചിന്തിച്ചിരിക്കുന്നവരാണ്. അങ്ങനെയുള്ളവർക്ക് അവർ ഈ ശാസ്ത്രങ്ങൾ പഠിച്ചില്ലെങ്കിലും ആ ശാസ്ത്രങ്ങളിലെ കാര്യങ്ങൾ വ്യക്തമാകും അവരുടെ ഉള്ളില്. അപ്പോ ഇന്ദ്രിയങ്ങളെ ആർട്ടിഫിഷ്യൽ ആയിട്ട് കൺട്രോൾ ചെയ്താൽ നമുക്ക് ഭഗവാന്റെ അടുത്ത് പോകാൻ സാധിക്കില്ല. അത് വളരെ വിരളമായിട്ടുള്ള അനേകം ബഹുനാം ജന്മനാം അന്തേ ജ്ഞാനവാം, ഒരുപാട് ജന്മങ്ങൾ ചെയ്തതിന് ശേഷമായിരിക്കും ഒരു ജ്ഞാനി ഭഗവാനെ മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരുപാട് ജന്മം എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇവിടുന്നേ തുടങ്ങാം. ഭക്തിയുത സേവനം ചെയ്യുന്നത് തുടങ്ങുമ്പോഴേ നമ്മൾ ഭഗവാനെ മനസ്സിലാക്കാൻ തുടങ്ങും. അങ്ങനെ ശുദ്ധീകരിച്ച് അവസാനം ഭഗവാനെ മനസ്സിലാക്കി തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോകാൻ സാധിക്കും. അപ്പൊ ഈ ശ്ലോകം എന്ത് മനസ്സിലാക്കി? എങ്ങനെ ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കൂ? ആ ഭഗവാനെ കാണാനും ഭഗവാന്റെ അടുത്ത് പോകാനും നമ്മളെ മൂലസ്വരൂപം മനസ്സിലാക്കാനും ഒരേ ഒരു വഴിയേ ഉള്ളൂ. അത് ഭക്തിയുത സേവനമാണ് എന്ന് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് ഹസ്തിനപുരത്തിലെ സ്ത്രീകളുടെ പ്രാർത്ഥനയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय. हरे कृष्णा. ഹരേ കൃഷ്ണ മാതാ.